ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കേൾക്കാലോ അല്ലേ? ഹരേ കൃഷ്ണ മാതാജി. കേൾക്കാം. ഹരേ കൃഷ്ണ, കേൾക്കാം മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. शील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्णा. പ്രണാമ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മൾ 3 അധ്യായങ്ങൾ കഴിഞ്ഞു അല്ലേ? 4ാമത്തെ അധ്യായത്തിലേക്ക് വരുന്നു. അപ്പൊ 3ാം അധ്യായത്തിൽ നമ്മൾ പഠിച്ചു ഇഹലോകത്തിലെ ഏറ്റവും വലിയ ശത്രുവായിട്ടുള്ള കാമത്തിനെ ജയിക്കണം നമ്മൾ അല്ലേ? നമ്മള് ജ്ഞാനം ആർജിക്കണം, ബുദ്ധിയെ പ്രബലമാക്കണം, ABCD ഫോർമുല ഒക്കെ പറഞ്ഞു. അങ്ങനെ കാമം എന്നുള്ള ശത്രുവിനെ ജയിക്കണം എന്ന് പറഞ്ഞു അല്ലേ? കാമത്തിന്റെ ഇരിപ്പിടങ്ങളൊക്കെ നമുക്കറിയാം അല്ലേ? മനസ്സ്, ബുദ്ധി, ഇന്ദ്രിയങ്ങള് എന്നുള്ളത്. അപ്പൊ പരമാത്മാവ് മാത്രമാണ് സത്യമായിട്ടുള്ളത്, ബാക്കിയെല്ലാം സ്വപ്നം പോലെയാണ്. കർമ്മം യജ്ഞമായിട്ട് ചെയ്യണം എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യണം, ഞാനാണ് ചെയ്യുന്നത് എന്ന ഭാവനയില്ലാതെ വേണം ചെയ്യാൻ, അങ്ങനെയൊക്കെ പറഞ്ഞു. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം അതെങ്ങനെ നേടാം? അതാണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറഞ്ഞാല്. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനാണ്, മെറ്റീരിയൽ നോളജ് അല്ല, സ്പിരിച്വൽ ആണ്. അപ്പോൾ ഈശ്വരനെയും ആത്മാവിനെയും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചൊക്കെ ഉള്ള ജ്ഞാനം, അതാണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന് വെച്ചാല്. അതാണ് നമ്മളെ ശുദ്ധീകരിക്കുന്നത്, മോക്ഷത്തിലേക്ക് നയിക്കുന്നത്. ഭഗവത്ഗീതയുടെ പൂർവകാല ചരിത്രം ഒക്കെ ഇവിടെ പറയുന്നുണ്ട് ഈ അധ്യായത്തില്. പിന്നെ ഭഗവാന്റെ വിവിധ അവതാരങ്ങള്, അതിന്റെ ഉദ്ദേശം, പ്രാധാന്യം എന്നിവയൊക്കെ ഇവിടെ വിവരിക്കുന്നുണ്ടാവും. രണ്ടാം അധ്യായത്തിൽ എന്താ പറഞ്ഞത്? ആത്മതത്വമാണ് പറഞ്ഞത്. ഇവിടെ ഭഗവത് തത്വമാണ് ഈ അധ്യായത്തിലൂടെ നമുക്ക് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഭഗവത് സേവനമായിട്ട് വേണം നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ. അങ്ങനെ ഭഗവത് സേവനത്തിലേക്ക് വരാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? കാമത്താലാണ്. അപ്പൊ ബുദ്ധി കൊണ്ട് നമ്മൾ കാമത്തിനെ ജയിക്കണം. ഭഗവാനെ കുറിച്ച് ജ്ഞാനം നേടിയിട്ട് ബുദ്ധിയെ ആത്മീയമാക്കണം. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഈമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിച്വാഗവേ അബ്രവീത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു,
സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യ വംശപിതാവായ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. ഭഗവാൻ പറയാണ്, ഈ സനാതനമായതാണ് ഈ ജ്ഞാനം, ഈ അറിവ് ഭഗവത്ഗീതയിലൂടെ ഇപ്പൊ വെളിപ്പെടുത്തുന്നത്. അപ്പൊ ഇത് പണ്ട് ഞാൻ സൂര്യദേവനായിട്ടുള്ള വിവസ്വാൻ ഉപദേശിച്ചതാണ് എന്ന്. വിവസ്വാനോ പിന്നെ മനുഷ്യ വംശപിതാവായിട്ടുള്ള മനുവിന് ഉപദേശിച്ചു. പിന്നെ പുത്രനായിട്ടുള്ള ഇക്ഷ്വാകുവിന് ഉപദേശിച്ചു. അങ്ങനെ പിന്നീട് രാജർഷികൾക്ക് അങ്ങനെ പരമ്പരയായിട്ട് ഈ ജ്ഞാനം ഇങ്ങനെ അറിഞ്ഞു വന്നു ഓരോരുത്തരായിട്ട്. മരണാതീത കാലം മുതൽക്ക് മനുഷ്യന് കൈവന്നിട്ടുള്ള ഒരു വിശിഷ്ട ഗ്രന്ഥം തന്നെയാണ് ഈ ഭഗവത്ഗീത. അപ്പൊ ആർക്കെല്ലാം അത് ഉപദേശിക്കപ്പെട്ടു എന്നുള്ള ആ പൂർവകാല ചരിത്രം പറയാണ് ഇവിടെ. ആധ്യാത്മിക ജ്ഞാനം വളർത്തിയെടുക്കാനുള്ളതാണ് മനുഷ്യ ജീവിതം. ഈ ജ്ഞാനം ജനങ്ങൾക്ക് പകർന്നു നൽകാൻ അന്നത്തെ രാജാക്കന്മാരൊക്കെ ബദ്ധശ്രദ്ധരായിരുന്നു. വിദ്യാഭ്യാസം, ഭക്തി എന്നിവയിലൂടെ അവരത് സാധിക്കാറുണ്ട്. അന്നത്തെ രാജാക്കന്മാര് ഋഷി തുല്യരായിരുന്നു. രാജഋഷികള് എന്നാ അവരെ പറയാ. ഈ മഹത്തായ ശാസ്ത്രത്തിന്റെ സഹായത്താൽ ജീവിത വിജയം കൈവരിക്കാമെന്ന് അവരന്നേ അറിഞ്ഞിരുന്നു. ഈ മന്വന്തരത്തിലെ സൂര്യദേവനാണ് വിവസ്വാൻ എന്ന് അറിയപ്പെടുന്നത്. ഇപ്പൊ ഗ്രഹങ്ങളുടെ അധിപനാണ് വിവസ്വാൻ. ഭഗവാൻ വിവസ്വാന് അറിവ് കൊടുത്തു. അദ്ദേഹം പിന്നെ ഇക്ഷ്വാകുവിന്, പിന്നെ രാജർഷികൾക്ക്, അങ്ങനെ രാജപരമ്പരകളായിട്ട് ഈ ഉപദേശം ഇങ്ങനെ ആചരിച്ചു പോന്നു. ഇത് പരമ്പരാഗതമായിട്ടുള്ള അറിവാണ് ഇത്. ഇപ്പൊ 12 ആദിത്യന്മാരുണ്ട്. വിവസ്വാൻ, പൂഷാവ്, തൊഷ്ടാവ്, പർജന്യ, മിത്ര, അര്യമ, ധാത, വരുണ, അംശ, ഭുഗ, ഇന്ദ്ര, വിഷ്ണു, ഇങ്ങനെ 12 ആദിത്യന്മാരുണ്ട്. അപ്പൊ അതൊരു പോസ്റ്റാണ്. സൂര്യൻ എന്നുള്ളത് പ്രധാനമന്ത്രി എന്നുള്ള ഒരു പോസ്റ്റ് പോലെ ഒരു പോസ്റ്റാണ് സൂര്യൻ എന്നുള്ളത്. അവിടെ ഈ 12 ആദിത്യന്മാരില് ഇങ്ങനെ ഓരോരുത്തർ മാറി മാറിയാണ് അവിടെ ആ പോസ്റ്റില്, സൂര്യൻ എന്നുള്ള പോസ്റ്റിലിരിക്കുക. അപ്പൊ അതാ പറയണേ, അന്നത്തെ സൂര്യദേവനായ വിവസ്വാൻ എന്നതാ അവിടെ പറയണത്. അന്നത്തെ സൂര്യന്റെ പോസ്റ്റിൽ ആരായിരിക്കണേ? വിവസ്വാനാണ്. അപ്പൊ ആ വിവസ്വാന് അത് എത്ര കാലം മുമ്പാണ് അറിയോ? 12,04,00,000 വർഷം മുമ്പാണ് ഭഗവാൻ വിവസ്വാന് ഈ അറിവ് പകർന്നു കൊടുത്തത്. 2ാമത്തെ ശ്ലോകം. ഏവം പരമ്പരാപ്രാപ്തം ഇമം രാജർഷയോ വിദു സകാലേനേഹ മഹതായോഗോ നഷ്ടഃ പരന്തപ. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും നഷ്ടപ്രായമാവുകയും ചെയ്തു. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ ഉത്കൃഷ്ടമായിട്ടുള്ള ശാസ്ത്രം രാജഋഷികള്, അന്നത്തെ രാജാക്കന്മാര് ശരിയായി മനസ്സിലാക്കിയിരുന്നു. പിന്നീടോ കാലക്രമേണ ഈ പാരമ്പര്യ ശിഷ്യപ്രശിഷ്യ രീതി ഉണ്ടല്ലോ, അങ്ങനെ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോയി. അങ്ങനെ ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു എന്നാ പറയണേ. ഭഗവത്ഗീത അതിന്റെ തനിമ അല്ലെങ്കിൽ മേന്മ, ഗുണം എന്നൊക്കെ പറയാം. അത് അംഗീകരിക്കാനായാല് മനുഷ്യവർഗത്തിനൊരു വരദാനമാണ്. സർവസമ്മതമായിട്ടുള്ള ഇതാണ്. അന്നത്തെ ജ്ഞാനം തന്നെയാണ് ഇന്നും പ്രസക്തമായിട്ടുള്ളത്. സിലബസിലൊന്നും ഒരു മാറ്റവും ഇല്ല. ഭഗവാനെ കുറിച്ച് അറിയാവുന്ന ഗുരു പരമ്പരയിൽ നിന്ന് വേണം ഗ്രഹിക്കാൻ. അപ്പോഴാണ് നമുക്ക് ശരിയായിട്ടത് മനസ്സിലാക്കാനും ആ ജീവിതത്തിൽ അത് പ്രായോഗികതയിൽ വരുത്താനും ഒക്കെ സാധിക്കുള്ളൂ. ഇവിടെ കണക്കുകളാ കൊടുത്തിരിക്കണേ. ഭഗവത്ഗീതയുടെ ചരിത്രം. ത്രേതായുഗം, ഇപ്പോ കലിയുഗം നമ്മൾ പറഞ്ഞു 4,32,000 വർഷമാണ് കലിയുഗത്തിന്റെ ദൈർഘ്യം. അതിലിപ്പോ 5,000-ത്തിലധികം വർഷം കഴിഞ്ഞു. ഇനി 4,27,000 വർഷം ഇനി കഴിയാനുണ്ട് കലിയുഗം. അപ്പോ ഇവിടെ ദ്വാപരയുഗത്തിന്റെ ദൈർഘ്യം എന്ന് പറയുന്നത് ഈ കലിയുഗം × 2 അതുപോലെ ത്രേതായുഗം കലിയുഗം × 3 ആണ്. പിന്നെ സത്യയുഗം ഉണ്ട് അല്ലെ. സത്യയുഗം ഈ കലിയുഗത്തിന്റെ ദൈർഘ്യം × 4 ആണ്.
അത്രയും വർഷങ്ങളാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ ശിഷ്യനായ വിവസ്വാന് ഗീത ഉപദേശിക്കുന്നത് 12,04,00,000 വർഷങ്ങൾക്ക് മുൻപ്. മഹാഭാരതം ശാന്തി പർവത്തിലും ഇത് പറഞ്ഞിട്ടുണ്ട്. ഭഗവാനുമായുള്ള ബന്ധത്തിന്റെ ഈ ശാസ്ത്രം ത്രേതായുഗത്തിൽ വിവസ്വാൻ മനുവിന് നൽകി. പിന്നെ മനുഷ്യവംശ പിതാവായിട്ടുള്ള അല്ലെ അദ്ദേഹം പിന്നെ ഇക്ഷ്വാകുവിന്, സ്വന്തം പുത്രനായിട്ടുള്ള ഇക്ഷ്വാകുവിന് അത് ഉപദേശിച്ചു. അദ്ദേഹത്തിന്റെ പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് അവിടുത്തെ രാജാവ് അല്ലെ ശ്രീരാമചന്ദ്ര പ്രഭു, ഇക്ഷ്വാകു വംശത്തിൽ പെട്ടതാണ് ശ്രീരാമചന്ദ്രനൊക്കെ, സൂര്യവംശം. അങ്ങനെ പൂർവികനായിരുന്നു ഇക്ഷ്വാകു. അങ്ങനെ ഇക്ഷ്വാകു മഹാരാജാവിന്റെ കാലം മുതൽക്കേ ഭഗവത്ഗീത മനുഷ്യ സമൂഹത്തിൽ നിലനിൽക്കുന്നു. ഇവിടെ എന്താ പറയണേ? മനു തന്റെ പുത്രനും ശിഷ്യനുമായ ഇക്ഷ്വാകുവിന് ഗീത ഉപദേശം നൽകിയത് 20,05,000 വർഷം മുമ്പാണ്. അങ്ങനെ ഇക്ഷ്വാകു മഹാരാജാവിന്റെ കാലം മുതൽക്കേ ഭഗവത്ഗീത മനുഷ്യ സമൂഹത്തിൽ നിലനിൽക്കുന്നു. ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും നഷ്ടപ്രായമാവുകയും ചെയ്തു. ശിഷ്യ പരമ്പരയിലൂടെ വന്നുകൊണ്ടിരുന്ന അറിവായിരുന്നു. പക്ഷെ കാലക്രമേണ പാരമ്പര്യ ശൃംഖല അങ്ങ് മുറിഞ്ഞുപോയി അല്ലെ. അങ്ങനെ ഈ അറിവൊക്കെ നഷ്ടപ്പെട്ടു പോയി. 5000 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ അത് വീണ്ടും അർജുനന് ഉപദേശിച്ചു. അങ്ങനെ നഷ്ടപ്പെട്ടു പോയി എന്ന് കണ്ടപ്പോ ഭഗവാൻ വീണ്ടും അത് 5000 വർഷം മുമ്പ് കുരുക്ഷേത്ര ഭൂമിയിൽ വെച്ചിട്ട് അർജുനന് ഉപദേശിക്കുകയാണ്. അപ്പൊ മനുഷ്യബുദ്ധി രാഗദ്വേഷങ്ങൾക്ക് കീഴടങ്ങിയപ്പോൾ ഈ ജ്ഞാനം നശിച്ചു എന്നാണ്. കാലഹരണപ്പെട്ട ഈ ശാസ്ത്രം പ്രിയ സുഹൃത്തും ഭക്തനും ശിഷ്യനുമായ അർജുനന് ഭഗവാൻ 5000 വർഷം മുമ്പ് ഉപദേശിച്ചു. അത്യന്തം രഹസ്യമാണ്, ശ്രേഷ്ഠമാണിത്. അപ്പോ നമുക്ക് ഇത് ഗ്രഹിക്കണമെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ ഭക്തനാവണം, സുഹൃത്താവണം, ശിഷ്യനാവണം അല്ലേ. 3-ാമത്തെ ശ്ലോകം. സ ഏവായം മയാ തേദ്യ യോഗ പ്രോക്തഃ പുരാതന ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. പറഞ്ഞു അല്ലേ, ഭക്തനാണ് അർജുനൻ, ഭക്തോത്തമനാണ്, ഭഗവാന്റെ കൃഷ്ണഭക്തനാണ് അല്ലേ. അപ്പൊ മിത്രമാണ്. അതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഭഗവാൻ വിവരിച്ചു കൊടുക്കുന്നത് അർജുനന്. അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാനുള്ള കഴിവും അർജുനനുണ്ട്. അതുകൊണ്ടാണ്, തന്റെ ഭക്തനായതുകൊണ്ടാണ് ഭഗവാൻ അർജുനനെ ഈ മഹത്തായ ശാസ്ത്രം പഠിക്കാൻ അധികാരിയായി സ്വീകരിച്ചത്. ഭക്തന്മാരുടെ വ്യാഖ്യാനം സത്യം വെളിവാക്കുന്നു, അസുരന്മാരുടേത് നിഷ്പ്രയോജനങ്ങളാണ്. അപ്പൊ നമ്മൾ ദൈവി പ്രകൃതി, ആസുരി പ്രകൃതിയൊക്കെ ചെറുതായിട്ടൊന്ന് ലെവൽ 1 പഠിച്ചു അല്ലേ. അപ്പൊ അതവിടെ പറയണേ. അസുരന്മാരാകട്ടെ കൃഷ്ണനെ പറ്റി എന്തെല്ലാമോ കെട്ടിച്ചമയ്ക്കുകയും വായനക്കാരെ കൃഷ്ണന്റെ ഉപദേശത്തിൽ നിന്ന് വഴിതെറ്റിക്കുകയും ചെയ്യുന്നു. അപ്പൊ ആസുരി സ്വഭാവികള് ആയിട്ടുള്ളവര് ഇപ്പോഴും ഉണ്ട് അല്ലെ. ദൈവികത ഇല്ലാത്തവര്, ഭഗവാനിലെ ഒന്നും ശ്രദ്ധയില്ലാത്തവര്, അങ്ങനെയുള്ളവര് ഭഗവത്ഗീതയ്ക്കൊക്കെ അനവധി 1000 കണക്കിന് ലക്ഷക്കണക്കിന് പേര് വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വായനക്കാരെ വഴിതെറ്റിക്കുന്ന രീതിയിലൊക്കെയുള്ള വ്യാഖ്യാനങ്ങളായിരിക്കാം. അപ്പൊ അതൊന്നും നമ്മൾ ഫോളോ ചെയ്യരുത്. അസുരന്മാരാകട്ടെ കൃഷ്ണനെ പറ്റി എന്തെല്ലാമോ കെട്ടിച്ചമയ്ക്കുകയും വായനക്കാരെ കൃഷ്ണന്റെ ഉപദേശങ്ങളിൽ നിന്ന് വഴിതെറ്റിക്കുകയും ചെയ്യുന്നു. അവരുടെ ഭഗവത്ഗീത വ്യാഖ്യാനങ്ങളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് വേണ്ടതല്ല അതിൽ നിന്ന് ലഭിക്കുക അല്ലെ. അർജുനനിൽ നിന്ന് തുടങ്ങുന്ന ശിഷ്യ പരമ്പരയെ പിന്തുടരാൻ ശ്രമിക്കുകയും ഉത്കൃഷ്ടമായ ഈ ഭഗവത്ഗീതയിൽ നിന്നും പ്രയോജനം നേടുകയും ചെയ്യണം. അപ്പൊ നമ്മള് ശരിയായ വ്യാഖ്യാതാക്കള് രചിച്ച ആ ഗ്രന്ഥത്തിലെ ഫോളോ ചെയ്തിട്ട് നമ്മൾ പഠിച്ചാലേ നമുക്ക് പുരോഗതിയുണ്ട്. അപ്പോ ഇത്രയും പറഞ്ഞു. ഇങ്ങനെ 12,04,00,000 വർഷം മുമ്പ് ഞാൻ വിവസ്വാന് ഈ അറിവ് കൊടുത്തതാണ് എന്ന് പറഞ്ഞപ്പോ അർജുനന് സംശയം. 4-ാമത്തെ ശ്ലോകം. അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വത
കഥമേതദ്വിജാനീയാം ത്വമാദൗ പ്രോക്തവാനിതി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകി എന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? 12 കോടി 4 ലക്ഷം വർഷം മുമ്പുള്ള വിവസ്വാൻ അങ്ങ് എങ്ങനെയാണ് ഈ ഭഗവത്ഗീത ജ്ഞാനം നൽകിയത് എന്നാണ് അർജുനന്റെ ഇപ്പോഴത്തെ ചോദ്യം. കാരണം അർജുനനും കൃഷ്ണനും 1-2 വർഷത്തെ പ്രായ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോ നമ്മള് ഇപ്പോഴല്ലേ ജീവിക്കണത്. അപ്പൊ എങ്ങനെയാണ് അങ്ങ് ഇത്ര മുമ്പുള്ള ഉപദേശം ചെയ്തു എന്ന് പറയണത് ഞാൻ എങ്ങനെയാ അറിയാ? സ്വയം ബോധ്യപ്പെടാൻ വേണ്ടിയല്ല അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നത്. ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക് കൃഷ്ണനെ പരംപുരുഷനായ ഭഗവാനായി സ്വീകരിക്കാൻ ഇഷ്ടപ്പെടാത്ത അസുരന്മാർക്ക് വേണ്ടിയാണ് കൃഷ്ണനെ പറ്റി ഒന്നും അറിയാത്ത ഒരാളെ പോലെ അദ്ദേഹം ചോദിക്കുന്നത്. ഭഗവാന്റെ ആ മഹത്വമൊക്കെ അല്ലെ, ശ്രേഷ്ഠതയൊക്കെ അർജുനന് ഏറെക്കുറെയൊക്കെ അറിയാം. എന്നാലും മറ്റുള്ളവർക്ക് ഇനി ഒരു കൺഫ്യൂഷൻ വേണ്ട, അല്ലെ, മിസ്അണ്ടർസ്റ്റാൻഡിങ് വേണ്ട ഭഗവാനെ കുറിച്ചിട്ട്, അതിനു വേണ്ടി ചോദിച്ചു. കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനും എല്ലാറ്റിന്റെയും ഉറവിടവും അതീന്ദ്രിയതയുടെ പരമകോടിയുമാണെന്ന് അർജുനന് വ്യക്തമായി അറിയാമായിരുന്നു. ഒരു സാധാരണ മനുഷ്യന് മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്. ഈ പ്രശ്ന നിവൃത്തിക്കായി അതിനെക്കുറിച്ച് ആധികാരികമായി കൃഷ്ണനെ കൊണ്ട് തന്നെ പറയിക്കണമെന്ന് ഉദ്ദേശിച്ചാണ് അർജുനൻ ഇങ്ങനെ ചോദിച്ചത്. അല്ലെ, ഭഗവാൻ തന്നെ മറുപടി പറയട്ടെ, എല്ലാവർക്കും മനസ്സിലാക്കാലോ. കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യനായി മാത്രം കരുതുന്നവരാണല്ലോ നിരീശ്വരവാദികൾ. അവരും അദ്ദേഹത്തിന്റെ അമാനുഷത്വം അംഗീകരിക്കും. ഇതറിയുമ്പോ അല്ലെ, ആർക്കും മനുഷ്യനെ കൊണ്ട് സാധിക്കാത്തതാണ്, അചിന്ത്യമായിട്ടുള്ളതാണ്. അപ്പോ അത് എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടാണ് അർജുനന്റെ ഈ ചോദ്യം. കൃഷ്ണനെ ത്രിഗുണങ്ങൾക്ക് അധീനനായ വെറുമൊരു മനുഷ്യനായി കരുതുന്ന നിരീശ്വരരുടെ നിലപാടിനെ എതിർക്കാനുള്ള ഒരു ഉപായമാണ് ഭഗവത് ഭക്തനായ അർജുനന്റെ ഈ ചോദ്യം. ഭഗവാൻ ത്രിഗുണാതീതനാണ്, അല്ലെ, നമ്മളാണ് ത്രിഗുണങ്ങളാല് അധീനരായിട്ട്. ഭഗവാൻ ത്രിഗുണ അതീതനാണ്, അതെല്ലാവരും അറിയണം. 5-ാമത്തെ ശ്ലോകം ഭഗവാൻ അതിന് മറുപടി പറയാണ്. ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വേദിതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരം തപ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ പരം തപ എന്ന് പറഞ്ഞ എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്ക് അതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. അപ്പോ ഭഗവാന്റെ മറുപടി എന്താണ്? നമുക്ക് രണ്ടുപേർക്കും ഉണ്ടല്ലോ എണ്ണമറ്റ ജന്മങ്ങളാണ് കഴിഞ്ഞു പോയിട്ടുള്ളത്. എനിക്ക് അതെല്ലാം ഓർമ്മയുണ്ടാവും, നിനക്കോ ഓർമ്മയില്ല, അല്ലെ? കഴിഞ്ഞ ജന്മം എന്തിന്? കഴിഞ്ഞ ആഴ്ച ഈ ഉച്ച നേരത്തെ എന്താ നമ്മൾ ചെയ്തേ ചോദിച്ചാൽ നമുക്ക് അറിയില്ല. ഇന്നലെ നമ്മൾ എന്താ ചെയ്തേ ചിലപ്പോ അതും അറിയില്ല. അത്രേ ഉള്ളൂ, അല്ലെ? അല്പായുസുകള്, അല്പബുദ്ധികള്, മന്ദബുദ്ധികളൊക്കെയാണ് കലിയുഗത്തിലെ ജനങ്ങള്. അവർക്ക് പിന്നെ ഉണ്ടോ മുൻ ജന്മങ്ങളിലൊക്കെ അറിയാൻ പറ്റണു? ഭഗവാൻ എല്ലാം അറിയാൻ പറ്റും. അനേകം സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് താൻ ചെയ്ത കർമ്മങ്ങൾ കൃഷ്ണൻ ഓർക്കുന്നുണ്ട്. കൃഷ്ണനും അർജുനനും സ്വഭാവേന ശാശ്വതരാണെങ്കിലും അർജുനന് പൂർവജന്മ കർമ്മങ്ങൾ ഓർക്കാൻ സാധിക്കുന്നില്ല. ശരീരം മാറുന്നതോടുകൂടി ജീവാത്മാവിന് മുൻ ജന്മസ്മരണകളും നഷ്ടപ്പെടുന്നു. ഈ ശരീരത്തിൽ നിന്ന് വേറൊരു ശരീരത്തിലേക്ക് വരുമ്പോ ഈ ജന്മത്തിലെ യാതൊന്നും ഓർമ്മ ഉണ്ടാവില്ല ജീവാത്മാക്കൾക്ക്. രാമനായും നരസിംഹമായും മറ്റു പല അവതാരമൂർത്തികളായും അംശ അവതാരങ്ങൾ വേറെയും ഉണ്ട്, അല്ലെ? ഭഗവാന്റെ അവതാരങ്ങള് ദശാവതാരം പ്രധാനമായിട്ട് നമ്മൾ പറയും. പക്ഷേ ഭാഗവതത്തില് പ്രധാനപ്പെട്ട 24 അവതാരങ്ങൾ ഭഗവാന്റെ പറയുന്നുണ്ട്. മാത്രല്ല തിരമാലകള് പോലെയാണ് ഭഗവാന്റെ അവതാരങ്ങള് ഉണ്ടായിട്ടുള്ളത് എന്ന് ഭാഗവതത്തില് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോ ഇപ്പോഴും ഭഗവാൻ ഇങ്ങനെ അവതരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാവും. നമ്മൾക്കത് കണ്ടെത്താൻ, നമുക്കത് മനസ്സിലാക്കാനുള്ള ആ ഒരു ദൈവികത നമ്മളിൽ ഉണ്ടെങ്കിൽ നമുക്കും ഭഗവാനെ പല സാഹചര്യത്തിലും നമുക്ക് കാണാൻ സാധിക്കും. എപ്പോഴും ഇപ്പൊ മയിൽപ്പീലിയൊക്കെ കുത്തിയിട്ട് മഞ്ഞപ്പട്ട് എടുത്ത് വനമാലയൊക്കെ ചുറ്റി ഓടക്കുഴൽ പിടിച്ചിട്ട് ആ രൂപത്തിലായിക്കൊള്ളണമെന്നില്ല. പല രൂപത്തില് ചിലപ്പോ ഭഗവാൻ വരാം, അല്ലെ? നമ്മുടെ മുമ്പില് ബ്രഹ്മസംഹിത ഭഗവാനെ അച്യുതൻ എന്ന് വിളിക്കുന്നു.
അതായത് ഒരിക്കലും തെറ്റുപറ്റാത്തവൻ, ഭൗതിക സംഘത്തിലും സ്വയം വിസ്മരിക്കാത്തവൻ എന്നർത്ഥം. ഭഗവാൻ എത്ര ഭൗതികതയിലുണ്ടെങ്കിലും ഭഗവാനെ ഒന്നും ബാധിക്കുന്നില്ല, അല്ലെ? ഭഗവാൻ തന്റെ സച്ചിദാനന്ദ രൂപം ഒരിക്കലും മാറ്റാത്തത് കൊണ്ട് അദ്ദേഹം എല്ലാം സ്മരിക്കുന്നു. ഭഗവാന്റെ ശരീരം ശാശ്വതമാണ്. ഭഗവാന് ഒരു മാറ്റവും ഇല്ല. അത് കാരണം തന്നെ എല്ലാം ഓർക്കാനും ഭഗവാന് സാധിക്കും. ആത്മാവും ശരീരവും ഒക്കെ ഒന്നാണ്, അല്ലേ? 6-ാമത്തെ ശ്ലോകം. അജോബി സന്യവ്യയാത്മാ ഭൂതാനാമീശ്വരോബി സൻ പ്രകൃതിം സ്വാമധിഷ്ഠായ സംഭവാമ്യാത്മമായയാ. എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയുമില്ല. ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. പറയാണ്, ഭഗവാന് പിറവിയില്ല, ഭഗവാന്റെ ശരീരത്തിനോ ഒട്ടും നാശം നേരിടില്ല. ജീവജാലങ്ങളുടെ ഒക്കെ അധിപതി ഭഗവാനാണ്. യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. ഇപ്പൊ എന്താ പറയണേ, എല്ലാ യുഗത്തിലും, അല്ലേ? അതിന് ശ്ലോകം വരാൻ പോകുന്നുണ്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട്. കാഴ്ചയിൽ സാധാരണ മനുഷ്യനെ പോലെയായിരുന്നാലും കഴിഞ്ഞുപോയ അസംഖ്യം ജന്മങ്ങളിലെ സംഭവങ്ങൾ അദ്ദേഹത്തിന് ഓർമ്മിക്കാൻ കഴിയും. മറിച്ച് സാധാരണ മനുഷ്യന് മണിക്കൂറുകൾക്ക് മുമ്പ് താൻ ചെയ്തത് എന്തെന്നു പോലും ഓർക്കാൻ കഴിയില്ല. 7-ാമത്തെ ശ്ലോകം. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. 7ഉം 8ഉം ശ്ലോകങ്ങള് ഫേമസ് ശ്ലോകങ്ങളാ, എല്ലാവർക്കും പ്രസിദ്ധമായിട്ടുള്ള ശ്ലോകങ്ങളാ, എല്ലാവർക്കും അറിയുന്ന ശ്ലോകങ്ങള് 2 എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു. ഹേ ഭാരത, പറയാണ്, ഈ ധർമ്മം എവിടെയാണോ എപ്പോഴാണോ ക്ഷയിക്കണത്, അധർമ്മം തഴച്ചു വളരാൻ തുടങ്ങണത്, അപ്പോഴൊക്കെ ഞാൻ അവതരിക്കും ഭാരത, അർജുന എന്ന് പറയാണ്. യഥാർത്ഥ ധർമ്മത്തിന് ഹാനി തട്ടുകയോ അധർമ്മത്തിന് പ്രാബല്യം കൂടുകയോ ചെയ്യുന്ന സന്ദർഭങ്ങളിലെല്ലാം സ്വാഭീഷ്ടപ്രകാരം ഭഗവാന് തോന്നുമ്പോഴൊക്കെ ഭഗവാന് അങ്ങനെ പ്രത്യക്ഷപ്പെടാൻ പറ്റും. വേദോക്ത ആചാരങ്ങൾ ശരിക്കും അനുഷ്ഠിക്കാതെ വരുമ്പോൾ മനുഷ്യർ അധർമ്മികളാവും. അങ്ങനെയാണ് അധർമ്മികളാവണത്, അല്ലെ? വേദങ്ങൾ ബ്രഹ്മാവിന് ഹൃദയത്തിൽ ഭഗവാൻ ഉപദേശിച്ചവയാണ്. അതുകൊണ്ട് ധർമ്മ പ്രമാണങ്ങൾ ഭഗവത് ആജ്ഞകളാണ്. മൃഗബലി ചെയ്യാമെന്ന് വേദവിധിയുണ്ട്. എന്നാൽ ആസുര സ്വഭാവമുള്ളവർ വേദാനുസൃതങ്ങളായ നിബന്ധനകൾ അനുസരിക്കാതെയും ഇത് ചെയ്യാൻ തുടങ്ങി. ഈ അസംബന്ധം നിരോധിക്കാനും വൈദികമായ അഹിംസാധർമ്മം നിലനിർത്താനുമായി ശ്രീബുദ്ധൻ അവതരിച്ചു. ജനങ്ങളെ ഈശ്വരാവബോധത്തിലേക്കും ധാർമ്മിക പ്രമാണങ്ങൾ അനുസരിക്കുന്നതിലേക്കും നയിക്കാൻ ചിലപ്പോൾ ഭഗവാൻ സ്വയം അവതരിക്കും. അപ്പോ ചിലപ്പോ ഭഗവാൻ സ്വയം അവതരിക്കും, അതല്ലെങ്കിൽ ചിലപ്പോ ഭഗവാന്റെ അംശാവതാരമായിട്ട് ഭഗവാന്റെ പ്രതിനിധിയെ അയക്കും. ചിലപ്പോൾ യഥാർത്ഥ രൂപം മറച്ചു വെച്ചുകൊണ്ടും അവതരിക്കും. അങ്ങനെ അപ്പോ അവതാരങ്ങളുടെ ഉദ്ദേശം എന്താ? എല്ലായിടത്തും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക. കലിയുഗത്തിലെ അവതാരം ഉണ്ടായി ചൈതന്യ മഹാപ്രഭുവായിട്ട്. കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് രാധാറാണിയുടെ ഭാവത്തില് അവതരിച്ചു, അല്ലെ? 8-ാമത്തെ ശ്ലോകം. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഭഗവാൻ പറയാണ്, ഭക്തന്മാരെ രക്ഷിക്കണം, അല്ലെ? ആരാ ഭക്തരെ? അവർക്ക് നാശം ഉണ്ടാവാൻ ഭഗവാൻ അനുവദിക്കില്ല. അവരെ രക്ഷിക്കണം. പിന്നെയോ ദുഷ്കൃതികളെ നിഗ്രഹിക്കണം. ഈ ഭക്തന്മാർക്ക് ചിലപ്പോൾ മറ്റുള്ളവരിൽ നിന്ന് ഉപദ്രവമൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവരെയൊക്കെ നിഗ്രഹിക്കാൻ ഭഗവാന് മടിയില്ല. പിന്നെ ധർമ്മത്തെ പുനഃസ്ഥാപിക്കണം. 3 കാര്യങ്ങൾക്കാ ഭഗവാൻ അവതരിക്കണത്. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായിട്ട് യുഗം തോറും ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കും.
കൃഷ്ണാവബോധത്തിനെ അവഗണിക്കുന്നവരെയാണ് ദുഷ്കൃതികള് എന്ന് പറയാം. 100% കൃഷ്ണാവബോധം സിദ്ധിച്ച മനുഷ്യൻ സാധുവാണ്. രാവണനെയും കംസനെയും എന്ന പോലെ അവരെ സംഹരിക്കാൻ ഭഗവാന് സ്വയം ആവിർഭവിക്കണമെന്നില്ല. ഇപ്പൊ ഇവര് അസുരന്മാരെ നിഗ്രഹിച്ചു ഭഗവാൻ മാനുഷ രൂപത്തിൽ വന്നിട്ട്. ഭഗവാന് അസുരരെ വധിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ വരേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ അതിനേക്കാൾ ഉപരി ആ ഭഗവാന്റെ ആ ലീലകൾ കാണിച്ചിട്ട് ഇപ്പോഴും എത്രയോ ചെറിയ കുട്ടിയായിരുന്നപ്പോ നമ്മള് ഭഗവാൻ ഉണ്ണിക്കണ്ണൻ വെണ്ണകെട്ട കഥയൊക്കെ കേട്ടു. ഇന്നും അത് കേൾക്കുമ്പോ നമുക്ക് ആസ്വാദ്യകരാണ്, ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുന്നവയാണ്. അതിനു വേണ്ടി തന്നെയാ ഭഗവാൻ ഇവിടെ അവതരിച്ചത്. എല്ലാവരും എങ്ങനെയെങ്കിലും ഭക്തിയിലേക്ക് വരണം, എന്നിട്ട് എല്ലാവരും ഭഗവത് ധാമത്തിലേക്ക് പോകാൻ പ്രാപ്തരാവണം. അവതാരങ്ങൾ പല വിധത്തിലുണ്ട്. പുരുഷാവതാരങ്ങൾ, ഗുണാവതാരങ്ങൾ, ലീലാവതാരങ്ങൾ, ശക്തി ആവേശ അവതാരങ്ങൾ, മന്വന്തരാവതാരങ്ങൾ, യുഗാവതാരങ്ങൾ. അതൊക്കെയാണ് അവതാരങ്ങള് എത്ര വിധമുണ്ട്? പല വിധത്തിലുണ്ട് അല്ലെ? പുരുഷാവതാരങ്ങളുണ്ട്, ഗുണാവതാരങ്ങളുണ്ട്, ലീലാവതാരങ്ങളുണ്ട്, ശക്തി ആവേശ അവതാരങ്ങളുണ്ട്, മന്വന്തര അവതാരങ്ങളുണ്ട്, യുഗാവതാരങ്ങളുണ്ട്. കലിയുഗത്തിലെ കൃഷ്ണാവതാരം ശ്രീ ചൈതന്യ മഹാപ്രഭു ആയിട്ടാണെന്നും സങ്കീർത്തന പ്രസ്ഥാനം കൊണ്ട് കൃഷ്ണനെ ആരാധിച്ച് ഭാരതത്തിലെങ്ങും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുമെന്നും ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ഇപ്പൊ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ അവതാരം പല ശാസ്ത്രങ്ങളിലും മുൻപേ കുറിച്ചിട്ടുള്ളതാണ്, മുൻപേ ലിഖിതമായിട്ടുള്ളതാണ്. ഒമ്പതാമത്തെ ശ്ലോകം പ്രധാനപ്പെട്ട ഒരു ശ്ലോകാണ്. ഇത് പറ്റുമെങ്കിൽ ബൈ ഹാർട്ട് ചെയ്യാം. ജന്മ കർമ്മ ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വത ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോ അർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എന്റെ ലോകത്തിൽ എത്തുന്നു. എന്താ ഭഗവാൻ പറയണത്? ചെറിയൊരു ടെക്നിക്ക് ചെയ്താൽ മതി, പിന്നെ നമുക്ക് ഇവിടെ ജനിമൃതികളില് ഉഴലേണ്ട ആവശ്യമില്ല. എന്തു വേണം? ഭഗവാന്റെ ജനനത്തിന്റെയും ഭഗവാന്റെ പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം, അത് ലൗകികമായിട്ടുള്ളതല്ല, അത് സ്പിരിച്വൽ ആണ്. അതിന്റെ ആ ദൈവികത, അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവര് മരണശേഷം വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കില്ല. അവര് പിന്നെയോ ശാശ്വതമായ ഭഗവത് ലോകത്തിലേക്ക് എത്തുന്നു, കൃഷ്ണലോകത്തിലേക്ക് എത്തുന്നു. അപ്പോ ഭഗവാന്റെ ജന്മത്തെക്കുറിച്ച്, ദിവ്യമായിട്ടുള്ള ആ ജന്മത്തെക്കുറിച്ച്, ഭഗവാന്റെ കർമ്മങ്ങളെ കുറിച്ച് ഒക്കെ ശരിയായിട്ട് നമ്മൾ മനസ്സിലാക്കണം. നമ്മളുടേതുപോലെയല്ല ഭഗവാന്റെ ജനനവും കർമ്മവും ഒക്കെ നമ്മളുടേതിന്റെ പോലെ അല്ല. അത് നമ്മൾ അറിയണം. ഭഗവാൻ ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല. സ്വന്തം പ്രകൃതിയെ ആശ്രയിച്ചിട്ട് സ്വന്തം മായാശക്തി കൊണ്ട് അവതരിക്കുകയാണ് മാത്രം ചെയ്യണത്. ജീവാത്മാവിന് ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള ഈ മോചനം എളുപ്പത്തിൽ കിട്ടാവുന്നതല്ല. അപ്പൊ ഇവിടെ എത്രയോ ജന്മങ്ങളായിട്ട് നമ്മൾ ഈ ഭൗതികതയിൽ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലെ? ഇവിടുന്ന് മോചനം കിട്ടാൻ എന്തു വേണം? ഭൗതിക പാണ്ഡിത്യം നേടിയവർക്കും സാമാന്യ തത്വചിന്തകർക്കും ഗ്രഹിക്കാവുന്നതല്ല ഈ സത്യം. ഏത് സത്യാണ്? ഭഗവാന്റെ ദിവ്യങ്ങളായിട്ടുള്ള ഈ ജന്മവും കർമ്മവും. തേൻകുപ്പിയുടെ പുറം നക്കുന്നത് പോലെ ഭഗവത്ഗീതയെ ഭൗതികമായ പാണ്ഡിത്യം കൊണ്ട് വ്യാഖ്യാനിക്കുന്നവർക്ക് മോചനം ലഭ്യമല്ല. തേനിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പുറത്ത് രുചി ഉണ്ടാവില്ല അല്ലെ തേനിന്റെ? അതുപോലെയാണ് ഭഗവത്ഗീതയെ ഗഹനമായിട്ട് അതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നവർക്ക് മാത്രമാണ് ആ ഗ്രന്ഥത്തോണ്ടുള്ള പ്രയോജനം ഉണ്ടാവുള്ളൂ. 10ാമത്തെ ശ്ലോകം. വീതരാഗഭയക്രോധ മന്മയാ മാമുപാശ്രിത ബഹവോ ജ്ഞാന തപസാ ഭൂതാ മദ്ഭാവമാഗത. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പുകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പൊ എങ്ങനെ വേണം? രാഗം, ഈ ഭൗതികതയോടുള്ള അറ്റാച്ച്മെന്റ് ഒക്കെ കുറയ്ക്കുക, അറ്റാച്ച്മെന്റ് ഒഴിവാക്കുക. ഭയം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ എന്തിനാ ഭയക്കേണ്ടതിനല്ല ഭയക്കുക,
ഭയക്കേണ്ടാത്തതിനെ ഭയക്കും, അല്ലേ? അപ്പോ അഭയം, ആരാ അഭയം തരിക? ഭയമില്ലാത്ത അവസ്ഥ എങ്ങനെയാ കിട്ടുക? അഭയം ഭഗവാനെ തരാൻ പറ്റുള്ളൂ നമുക്ക്, അല്ലേ? ഇപ്പൊ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പണ്ട് ക്ഷേത്രത്തിലൊക്കെ പോയാൽ എന്താ, നമ്മൾ കൊണ്ടുപോണ പോലെ ലിസ്റ്റ് കൊണ്ടുപോയിട്ട് അവിടെ വായിക്കല്ല. എനിക്ക് കാറ് വേണം, ജോലി വേണം, മാർക്ക് വേണം, അങ്ങനെയൊന്നും അല്ല. അവിടെ ചെന്നാ അവരെന്താ പ്രാർത്ഥിക്കുക? ഭഗവാനെ അഭയം തരണേ എന്ന് മാത്രമാണ് അവര് പ്രാർത്ഥിക്കുക. അത്രേ അവര് അങ്ങനെയുള്ള ഭക്തർക്ക് വേറെ ഒന്നിലും ആഗ്രഹം ഉണ്ടാവില്ല. അവര് ഭഗവാനോട് പറയും, ആ പാതാരവിന്ദങ്ങളിൽ അഭയം തരണേ എന്ന് മാത്രം പ്രാർത്ഥിക്കും അവര്. അങ്ങനെയുള്ള ഭക്തരുടെ എല്ലാ യോഗക്ഷേമം എല്ലാം ഭഗവാനാണ് പിന്നെ നിർവഹിക്കുക. ഇപ്പൊ ക്രോധം, നമുക്കറിയാം ക്രോധം വളരെ മോശമുള്ള കാര്യമാണെന്ന്. അപ്പൊ ഇതിൽ നിന്നൊക്കെ മോചിതരായിട്ട് ഭഗവാനിൽ തന്നെ മുഴുകി ശരണം പൂകി അങ്ങനെയുള്ള അനേകം പേര് ഭഗവാനെ പറ്റിയുള്ള ജ്ഞാനത്താല് ശുദ്ധീകൃതരായിട്ട് ഭഗവാനിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പൊ എന്താ ഇവിടെ അങ്ങനെ പറയണേന്റെ ഉദ്ദേശം? ജ്ഞാനത്താല് ശുദ്ധീകൃതരാവൂത്രേ ഭഗവാനിൽ ശരണം പൂകിയാല്. അപ്പൊ നമുക്കറിയാം ഭഗവാൻ ഷഡ ഐശ്വര്യ സമ്പന്നനാണ്. അപ്പോ ഭഗവാനിൽ ശരണാഗതി പൂകിയാല് എന്താ ഉണ്ടാവുക? ഭഗവാന്റെ ആ ഗുണങ്ങളൊക്കെ റിലീസാക്കി നമുക്ക് കിട്ടും, അല്ലേ? ആ ഗുണങ്ങളൊക്കെ നമുക്ക് റിലീസ്, അതിൽ ജ്ഞാനമുണ്ട്. അപ്പൊ നമ്മളുടെ ഉള്ളിലും ജ്ഞാനം പ്രകാശിതമാകും. അങ്ങനെ ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനം കിട്ടിയാലോ ഭഗവാനിൽ പിന്നെ പരമപ്രേമ ഭക്തിയിലേക്ക് നമ്മൾ വരും. എല്ലാ നേരവും ഭഗവത് സേവനത്തില് മുഴുകാൻ നമുക്ക് പിന്നെ സാധിക്കും. ഭൗതികതയിൽ മുഴുകിപ്പോവുക കൊണ്ട് പരമ ഉന്നതമായത് എങ്ങനെ ഒരു വ്യക്തിയാകുമെന്ന് മനസ്സിലാക്കാൻ സാധ്യമല്ല. ഭഗവാന്റെ രൂപത്തെ പറ്റി കേൾക്കുമ്പോഴും സാധാരണ ജനങ്ങൾക്ക് ശരീരത്തെക്കുറിച്ച് ഇതേ ധാരണയാണ് ഉണ്ടാവുന്നത്. ഇപ്പൊ ഭഗവാന്റെ രൂപം പിന്നെ നമ്മുടെ രൂപം തമ്മിൽ എന്താ വ്യത്യാസങ്ങൾ നമുക്ക് നോക്കാം. ഭഗവാന്റെ രൂപം ശാശ്വതമാണ്, നമ്മളുടെയോ നശ്വരമാണ്, അല്ലേ? 100 കൊല്ലം മുമ്പ് നമ്മൾ ഉണ്ടായിരുന്നില്ല, 100 കൊല്ലം കഴിഞ്ഞാലും നമ്മുടെ ഈ ശരീരം ഉണ്ടാവില്ല, ഉറപ്പാണ്. അപ്പൊ ശരീരം ഭഗവാന്റേത് ആത്മീയമാണ്, നമ്മുടെ ഭൗതിക ശരീരമാണ്. ഭഗവാന്റെ ശരീരവും ആത്മാവും ഭിന്നമല്ല, നമ്മളുടേത് ഭിന്നമാണ്. ഭഗവാൻ മായയുടെ നിയന്താവാണ്, നമ്മളോ മായയാല് നിയന്ത്രിക്കപ്പെട്ടവരാ. മായയാണ് നമ്മളെ നിയന്ത്രിക്കണത്, അല്ലേ? അതാണ് ഭഗവാനും നമ്മളും തമ്മിലുള്ള വ്യത്യാസം. ഭഗവാനില് പൂർണ്ണമായി അഭയം പ്രാപിക്കുക, ഒരു ഭക്തന് വേണ്ടുന്ന ജീവിത പ്രമാണങ്ങളും ചര്യാക്രമങ്ങളും അംഗീകരിക്കുക. അതൊക്കെ ചെയ്താലാണ് നമുക്ക് പുരോഗതി ഉണ്ടാവുക. അതിന് നമുക്കൊരു ആത്മീയ ഗുരു ആവശ്യമാണ്. 11 യേ യഥാ മാം പ്രപദ്യന്തെ താം തഥൈവ ഭജാമ്യഹം മമ വത്മാനുവർത്തന്തെ മനുഷ്യാ പാർത്ഥ സർവശാ. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ എന്താ പറയണേ? ഏ യഥാമാം പ്രപദ്യന്തെ, എങ്ങനെയാണ്, എത്ര സിൻസിയർ ആയിട്ടാണോ നമ്മൾ ഭഗവാനോട് സമീപനം ഉള്ളത്, നമ്മളുടെ സമീപനം ഭഗവാനോട് എത്രയ്ക്ക് സിൻസിയർ ആണോ തദനുസൃതമായ അനുഗ്രഹങ്ങള് തിരിച്ചു നമ്മൾക്കും കിട്ടും എന്നുള്ളതാണ്. അപ്പൊ എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അയ്യോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ ഭഗവാൻ അതിനു വേണ്ടിയല്ലേ മാനുഷ്യ രൂപത്തിൽ ഇവിടെ വന്നിട്ട് എല്ലാവർക്കും മാതൃകയാകുന്ന തരത്തില് എന്ത് പ്രവൃത്തിയും ചെയ്യാൻ മടിയില്ല ഭഗവാന്. ഇപ്പോ ചെറുപ്പത്തിലെ കാലി മേയിച്ച് നടന്നു, അല്ലെ, ഗോപക്കുട്ടികളുടെ ഒപ്പം. ഇപ്പോഴിതാ തേരാളിയായിട്ട് നടക്കുന്നു, അല്ലെ? എല്ലാവരും അത് കണ്ടു പഠിക്കണം, അല്ലെ? ഏത് ജോലി ചെയ്യാനും മടിയില്ല. കൃഷ്ണനെ സമഗ്രമായി സാക്ഷാത്കരിക്കുന്നത് തികഞ്ഞ ഭക്തന്മാർ മാത്രമാണ്. ഏവരുടെയും സാക്ഷാത്കാര ലക്ഷ്യം കൃഷ്ണനാണ്. ഒരു ഭക്തൻ കൃഷ്ണനെ ശ്രേഷ്ഠനായ പ്രഭുവായും മറ്റൊരാൾ ആത്മസുഹൃത്തായും വേറൊരാൾ പുത്രൻ എന്ന നിലയിലും ഇനിയൊരാൾ കാമുകനായും കരുതി സ്നേഹിച്ചേക്കാം. താങ്കളുടെ കൃഷ്ണനോടുള്ള പ്രേമ തീക്ഷ്ണതയ്ക്കനുസരിച്ച് ഈ ഭക്തന്മാർക്കെല്ലാം തുല്യമായി അദ്ദേഹം അഭിഷ്ടസിദ്ധി അരുളും. അപ്പോ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഭഗവാനെ സങ്കല്പിക്കാൻ പറ്റും.
ചിലവര് ഭഗവാനെ ഗുരുവായിട്ട്, അല്ലെങ്കിൽ പ്രഭുവായിട്ട്, അല്ലെങ്കിൽ സുഹൃത്തായിട്ട്, അല്ലെങ്കിൽ കാമുകനായിട്ട്, മകനായിട്ട്, അങ്ങനെ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഭഗവാനെ സ്നേഹിക്കാം. അങ്ങനെ നമ്മളുടെ ആ കൃഷ്ണനോടുള്ള ആ പ്രേമ തീക്ഷ്ണത ഉണ്ടല്ലോ, അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അനുസരിച്ചാണ് നമ്മുടെ ആ ആത്മാർത്ഥത എത്രയുണ്ടോ തദനുസൃതമായിട്ട് തിരിച്ചും നമുക്ക് അഭീഷ്ടസിദ്ധി ഭഗവാൻ നൽകും. ഭഗവത് വ്യക്തിത്വത്തെ അംഗീകരിക്കാൻ അവ്യക്തിഗതവാദികൾക്കാകില്ല. അതുകൊണ്ട് സ്വന്തം വ്യക്തിത്വം നശിപ്പിച്ച അവർക്ക് അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിലെ ആനന്ദം ആസ്വദിക്കാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാനെ അംഗീകരിക്കാൻ അസൂയ കൊണ്ട് സാധിക്കാത്തവർക്കോ പരമാനന്ദം ഒട്ട് കിട്ടൂല, അല്ലേ? അപ്പോ അതാ പറയണേ. അപ്പൊ ഭക്തിയോടെ കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്ന പരിപൂർണത നേടാൻ വേണ്ടി പരംപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുകയാണ് വേണ്ടത്. അപ്പോ തീവ്രമായ ഭക്തിയോടെ ആ കൃഷ്ണാവബോധത്തിന്റെ പരിപൂർണതയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ എന്തു വേണം? ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുക. 12. കാംക്ഷന്ത കർമ്മണാം സിദ്ധിം യജന്ത ഇഹ ദേവത ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മജ. ഈ ലോകത്തിൽ ജനങ്ങൾ കാമ്യകർമ്മങ്ങളിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നത് മൂലം ദേവന്മാരെ ആരാധിക്കുന്നു. ഇവിടെ കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലം സിദ്ധിക്കാറുണ്ടല്ലോ. ഇപ്പോ കാമ്യകർമ്മങ്ങള് ആഗ്രഹത്തോട് പല പല ആഗ്രഹങ്ങൾ വെച്ചിട്ട് പല ദേവന്മാരെ ആരാധിക്കും ജനങ്ങള്. അവര് ചില സമയത്ത് വരങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്യും. ഇഷ്ട കാര്യങ്ങളൊക്കെ, നേട്ടങ്ങളൊക്കെ അവർക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോ ഫലം വേഗത്തിൽ സിദ്ധിക്കാറുണ്ട്. ദേവന്മാർ ഭഗവാന്റെ വിവിധ രൂപങ്ങളല്ല, അവർ അദ്ദേഹത്തിന്റെ അംശങ്ങളാണ്. ഈശ്വരൻ ഏകനാണ്, അംശങ്ങൾ അസംഖ്യമുണ്ട്. വേദോക്തമാണ് ഈ കാര്യം. ദേവന്മാർ പല നിലവാരത്തിലുള്ള ഭൗതിക ശക്തികളുള്ള ജീവാത്മാക്കളാണ്. അവർ സർവേശ്വരന് തുല്യരല്ല. ദേവന്മാര് എന്ന് പറയണത് പല നിലവാരത്തിലുള്ള ഭൗതിക ശക്തികളുള്ള ജീവാത്മാക്കൾ തന്നെയാ. നമ്മളും ചിലപ്പോ ഒരു വൈഷ്ണവനൊക്കെ ആയി, പരമഭക്തരൊക്കെ ആയാൽ ചിലപ്പോ അടുത്ത ജന്മം നമുക്ക് ദേവനായിട്ട് ജനിക്കാൻ പറ്റും, അല്ലെ? പക്ഷേ ഭഗവാന് തുല്യരാവില്ല ആരും. ദേവന്മാരായ ശിവബ്രഹ്മാദികളും സർവേശ്വരനെ ആരാധിക്കുന്നു. തെറ്റായ ധാരണകൾക്ക് അടിമപ്പെട്ട് മുഖ്യരെ പൂജിക്കുന്നവരായിട്ട് ഇവിടെ പല മൂഢജന്മങ്ങളുണ്ട്. ആൾദൈവങ്ങളെ പൂജിക്കുന്ന കൂട്ടരുണ്ട്, അല്ലെ? കൃഷ്ണ അവബോധവാനായവർ താൽക്കാലികമായ നേട്ടത്തിനു വേണ്ടി നിസ്സാരന്മാരായ ദേവന്മാരെ ആശ്രയിക്കുകയില്ല, അല്ലെ? ഭഗവാനെ ആശ്രയിക്കാമെന്നുണ്ടെങ്കിൽ ഇപ്പോ ഒരു മരത്തിന്റെ വേരിന്റെ അവിടെ വെള്ളം ഒഴിച്ചാൽ എല്ലാ ഉപശാഖകളിലും കിട്ടും. അതുപോലെ ഭഗവാൻ കൃഷ്ണനെ ആരാധിച്ചാൽ എല്ലാവരും ലോകം മുഴുവൻ തൃപ്തരാവും. 13. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരമപി മാം വിദ്യ കർത്താരമവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. എന്തൊക്കെ അനുസരിച്ചാണ് ഈ ഡിവിഷൻ വന്നത്? പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങള്, ത്രിഗുണങ്ങള് നമുക്കറിയാം. അതും പിന്നെ തദനുസൃതമായിട്ടുള്ള കർമ്മങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങള്, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നിങ്ങനെ 4 വർണ്ണങ്ങള് ഭഗവാൻ സൃഷ്ടിച്ചത്. പിന്നെന്താ പറയണേ? ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നുണ്ടെങ്കിലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. പക്ഷെ ഭഗവാന്റെ കർത്തൃത്വത്തിലല്ല ഇതൊന്നും രൂപപ്പെട്ടത്. പിന്നെയോ ഓരോരുത്തരുടെയും പ്രകൃതി ഗുണങ്ങളുടെ പ്രഭാവവും തദനുസൃതമായിട്ടുള്ള അവരുടെ കർമ്മങ്ങളും മുൻനിർത്തിയിട്ടാണ് ഈ വിഭാഗം ഉണ്ടായിരിക്കുന്നത്. ഈ ശ്ലോകം വളരെയധികം വ്യാഖ്യാനങ്ങൾക്ക് വിധേയമായ ഒരു ശ്ലോകമാണ്. ഭഗവാനാണ് ജാതി വ്യവസ്ഥ ഉണ്ടാക്കിയത്. ഇത് ജാതിയല്ല ഇവിടെ പറയുന്നത്, വിഭാഗങ്ങളാണ് പറയണത്. അതായത് ഇപ്പൊ ഒരു ബ്രാഹ്മണ മാതാപിതാക്കൾക്ക് പുത്രൻ ഉണ്ടായാല് അയാള് ബ്രാഹ്മണനായി അംഗീകരിക്കപ്പെടില്ല. അയാളുടെ ഗുണങ്ങളും അയാളിൽ ഏത് ഗുണമാണോ മുന്നിട്ട് നിൽക്കുന്നത്
ആ ഗുണവും തദനുസൃതമായ അയാളുടെ കർമ്മവും അനുസരിച്ചാണ് അയാളുടെ ബ്രാഹ്മണ്യം തീരുമാനിക്കുന്നത്. അതാ ഇവിടെ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. സത്വഗുണ പ്രധാനികളായതുകൊണ്ട് ബ്രാഹ്മണരെന്ന് പറയപ്പെടുന്ന ബുദ്ധിശക്തി കൂടിയവരാണ്. ഭരണാധികാരികൾ രജോ ഗുണ പ്രധാനികളായതുകൊണ്ട് ക്ഷത്രിയരെന്ന് വിളിക്കും. വൈശ്യ വിഭാഗത്തിൽപ്പെട്ട വ്യാപാരികൾ രജസ് തമസ് എന്നീ ഗുണങ്ങളുടെ സമ്മിശ്രാവസ്ഥയിൽ വർത്തിക്കുന്നു. തമോ ഗുണപ്രധാനരായ തൊഴിലാളികളാണ് 4ാം വിഭാഗത്തിൽപ്പെട്ട ശൂദ്രര്. മേൽപ്പറഞ്ഞ ചതുർവർണ്ണങ്ങളെ സൃഷ്ടിച്ചുവെങ്കിലും ഭഗവാൻ ഇതിലൊന്നും ഉൾപ്പെടുന്നില്ല. കൃഷ്ണാവബോധമുള്ളവൻ അഥവാ വൈഷ്ണവൻ ശ്രീരാമൻ, നരസിംഹം, വരാഹം മുതലായ കൃഷ്ണന്റെ വിവിധ സമ്പൂർണ്ണ വിസ്തരണങ്ങളെ കുറിച്ചുള്ള അറിവ് ഉൾക്കൊള്ളുന്നുണ്ട്. ഭഗവാന് അനേകം അവതാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നമ്മൾക്ക് അറിയാം അല്ലെ. കൃഷ്ണാവബോധമുള്ളവർക്ക് അതൊക്കെ ശരിയായിട്ട് വ്യക്തമായിട്ട് ബോധ്യമുണ്ടാവും. കൃഷ്ണാവബോധം മനുഷ്യരുടെ ഈ ചാതുർവർണ്ണ വ്യവസ്ഥയ്ക്ക് അതീതമാണ്. കൃഷ്ണാവബോധത്തില് ജാതി മതം അങ്ങനെ വ്യത്യാസങ്ങളൊന്നുമില്ല. കൃഷ്ണഭക്തനാവാൻ ഇതൊന്നും ഒരു തടസ്സമല്ല. ആർക്ക് വേണമെങ്കിലും, ഈ ലോകത്തിൽ ജനിച്ച ആർക്ക് വേണമെങ്കിലും കൃഷ്ണഭക്തരാവാം. 14ാമത്തെ ശ്ലോകം. നമാം കർമാണി ലിംബന്തി നമേ കർമ്മഫലേ സ്പൃഹ ഇതി മാം യോഭിജാനാതി കർമ്മഭിർന സബധ്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല. എനിക്ക് കർമ്മഫല ഇച്ഛയുമില്ല. എന്നെക്കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ഭഗവാന് ഈ 3 ലോകങ്ങളിലും ഒരു കർമ്മവും ചെയ്യാനില്ല. പക്ഷെ ഭഗവാൻ കർമ്മം ചെയ്യുന്നുണ്ട്. ആ കർമ്മങ്ങളൊന്നും ഭഗവാനെ ബാധിക്കില്ല. കർമ്മഫലത്തിലൊന്നും ഭഗവാൻ ഇച്ഛയില്ല. കാരണം ഭഗവാന് നേടേണ്ടതായിട്ട് ഒന്നുമില്ല അല്ലെ. ഈ ലോകത്തുള്ള എല്ലാം ഭഗവാന്റേതാണ്. സർവ ഐശ്വര്യ സമ്പൂർണനായ ഭഗവാൻ ഇനി എന്താ വേണ്ടത്? ഇപ്പൊ ഭഗവാന് ഫലേച്ഛയില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം, ഭഗവാനെ കുറിച്ചുള്ള ഈ പരമസത്യം മനസ്സിലാക്കിയവർക്കോ കർമ്മഫലങ്ങളാൽ അവര് ബന്ധനസ്ഥരാവുകയുമില്ല. വെറും ചെറിയൊരു ടെക്നിക്കേ വേണ്ടൂ. കർമ്മഫലങ്ങളിൽ നിന്ന് മോചിതരാവാൻ നമുക്ക് എന്തേ വേണ്ടൂ? ഭഗവാനെ കർമ്മങ്ങളൊന്നും ബാധിക്കുന്നില്ല. കർമ്മഫല ഇച്ഛയും ഭഗവാനില്ല എന്നുള്ള ആ സത്യം നമ്മൾ അറിയാം. ഇത്രേ ചെയ്യണ്ടു. ഭൗതിക ലോകത്തിന്റെ സൃഷ്ടാവാണെങ്കിൽ കൂടി ഭഗവാനെ ലൗകിക കർമ്മങ്ങൾ ബാധിക്കുന്നില്ല. അദ്ദേഹം സൃഷ്ടിക്കുന്നു, അതിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യുന്നു അല്ലെ. ഭഗവാൻ എല്ലാ സൃഷ്ടികളും നടത്തുന്നത് ഭഗവാന്റെ ത്രൂ ആണ്. ബ്രഹ്മാവ് ഭഗവാന്റെ ആജ്ഞ അനുസരിച്ചാണ് സൃഷ്ടിക്കുന്നത് അല്ലെ. അപ്പോ പക്ഷേ ഭഗവാൻ അതിൽ നിന്നൊക്കെ അകന്നാണ് നിൽക്കുന്നത്. ജീവാത്മാക്കൾ ഭൗതിക കർമ്മങ്ങളുടെ ഫലങ്ങളിൽ കുടുങ്ങിപ്പോവുകയാണ്. അവർക്ക് പ്രകൃതി വിഭവങ്ങൾ കൈയടക്കാനായിട്ടുള്ള പ്രവണത കൊണ്ടാണ്. മനുഷ്യർ, ജന്തുക്കൾ എന്നിങ്ങനെ സൃഷ്ടിജാലം എല്ലാവരും താന്താങ്ങളുടെ നല്ലതോ ചീത്തയോ ആയ കർമ്മങ്ങളുടെ പ്രതികരണങ്ങൾക്ക് അധീനരാണ്. സ്വകർമ്മങ്ങളുടെ ചുമതല ഏൽക്കേണ്ടത് ജീവാത്മാവാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ആരാ? നമ്മൾ തന്നെ അനുഭവിക്കണം അല്ലെ. കൃഷ്ണന്റെ തന്റെ ബഹിരംഗ ശക്തിയായ പ്രകൃതിയിലൂടെ അവയ്ക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ മാത്രം നൽകും. ഭഗവാന് അന്തരംഗ ശക്തിയുണ്ട്, ബഹിരംഗ ശക്തിയുണ്ട്, തടസ്ഥ ശക്തിയുണ്ട്. അങ്ങനെ 3 ശക്തികൾ ഭഗവാനുണ്ട്. അതിലെ ബഹിരംഗ ശക്തിയാണ് ഈ പ്രകൃതി. അത് നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഇവിടെ നൽകുന്നുണ്ട്. വായു, വെള്ളം, എല്ലാം, അഗ്നി അല്ലെ, സൂര്യൻ വെളിച്ചം തരുന്നുണ്ട്, എല്ലാം. അപ്പോ കർമ്മ നിയമത്തിന്റെ ഈ സങ്കീർണ വശങ്ങളെല്ലാം ഗ്രഹിച്ചവൻ കർമ്മഫലങ്ങൾക്ക് അടിമപ്പെടില്ല. അങ്ങനെ ഈ സൗകര്യങ്ങളെല്ലാം നമ്മൾ അനുഭവിച്ചുകൊണ്ട് ഭഗവാനാണ് എല്ലാം, ഭഗവാനാൽ ദത്തമായതെല്ലാം നമ്മൾ എടുത്ത് അനുഭവിച്ചിട്ട് ഭഗവാനെ ഓർക്കില്ല അല്ലെ. അങ്ങനെ നമ്മൾ ഈ ഭൗതികതയിൽ മുഴുകിക്കഴിയും. അപ്പൊ നമ്മൾ പിന്നെ ശിക്ഷാർഹരല്ലേ. ശിക്ഷ അതുകൊണ്ടാ നമുക്ക് ഇങ്ങനെ യാതനകള് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണത്. സർവോത്കൃഷ്ടമായ സത്യം എന്തെന്നറിയുന്നവനാകട്ടെ കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കും. അയാൾ വിമുക്തനാകുന്നു. എന്നാൽ ഈ സത്യമൊക്കെ അറിയുന്നവരോ അവര് ഭഗവാനെ അറിയും, ഭഗവാനെ ആരാധിക്കും. 15 ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈരഭിമുമുക്ഷുഭി കുരു കർമ്മൈവ തസ്മാത്വം പൂർവതരം കൃതം. എന്റെ ദിവ്യമായ പ്രകൃതിയെ അറിഞ്ഞിട്ടാണ് പൗരാണികരായ മുമുക്ഷുക്കൾ, അതായത് മോക്ഷം പ്രാപിച്ചവർ, പ്രവർത്തിച്ചു പോന്നത്. അതുകൊണ്ട് നീ അവരുടെ കാലടികളെ പിന്തുടർന്ന് സ്വകർത്തവ്യം നിറവേറ്റുക. ഇപ്പൊ എന്തു വേണം?
ഭഗവാന്റെ ആ ദിവ്യ പ്രകൃതിയെ അറിഞ്ഞവരാണ് മുനിമാര്, മുമുക്ഷുക്കള്, അല്ലെങ്കിൽ മോക്ഷം പ്രാപിച്ചവര്. എന്ന് വെച്ചാൽ ഈ ഭൗതികതയെന്നൊക്കെ വിട്ട് അവര് അലൗകിക തലത്തിലേക്ക് എത്തിയ ആ വൈഷ്ണവര് അല്ലെങ്കിൽ ഭക്തര്, യോഗികള്, സ്ഥിതപ്രജ്ഞര് എന്നൊക്കെ പറയാം. അവര് ഭഗവാന്റെ ദിവ്യ പ്രകൃതിയെ നല്ലതുപോലെ ഗ്രഹിച്ചിട്ടുണ്ട്. അവര് അങ്ങനെ പ്രവർത്തിച്ചു പോന്നു. അത് കാരണം നീയും അവരുടെ പാത പിന്തുടർന്നോളൂ അർജുന എന്ന്. അഴുക്കാർന്ന ഭൗതിക വാസനയോട് കൂടിയവരും അവ തീണ്ടാത്തവരും രണ്ടു കൂട്ടർക്കും ഒരുപോലെ ഗുണകരമത്രേ കൃഷ്ണാവബോധം. അപ്പൊ മാലിന്യങ്ങള് ഉള്ള മനസ്സോട് കൂടിയവരാണെങ്കിലും കുറച്ച് കഠിന പ്രയത്നം ചെയ്താൽ അവർക്കും കൃഷ്ണാവബോധത്തിലേക്ക് വരാം. അഥവാ ഇനി വിശുദ്ധരായവർക്കോ പെട്ടെന്ന് കൃഷ്ണാവബോധത്തിലേക്ക് എത്തും. കൃഷ്ണാവബോധത്തിൽ പരിചയം കുറഞ്ഞ പുതുവിദ്യാർത്ഥികളും മൂഢന്മാരും പലപ്പോഴും കൃഷ്ണാവബോധം എന്തെന്നറിയാതെ കർമ്മങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ആഗ്രഹിക്കാറുണ്ട്. ഇപ്പോ ചില പേര് വിചാരിക്കും കർമ്മബന്ധനം ഉണ്ടാവും, അത് കാരണം കർമ്മമേ ചെയ്യണ്ട എന്ന്. പക്ഷെ അങ്ങനെയല്ല വേണ്ടത് അല്ലേ? സ്വധർമ്മം എപ്പോഴും നമ്മൾ ചെയ്യുക തന്നെ വേണം. ഇപ്പോ ഇവിടെ ഇപ്പോ അർജുനൻ യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ വിചാരിച്ചത് ഭഗവാൻ ഇഷ്ടപ്പെട്ടിട്ടില്ല. സൂര്യദേവനായ വിവസ്വാൻ മുതലായ ഭഗവാന്റെ പൂർവ്വ ശിഷ്യന്മാരെ മാതൃകയാക്കി കൃഷ്ണാവബോധത്തോടെ പ്രവൃത്തി ചെയ്യാൻ ആണ് ഇവിടെ അർജുനനോട് ഉപദേശിക്കുന്നത്. അപ്പൊ വിവസ്വാൻ അന്ന് ഉപദേശിച്ചു. വിവസ്വാൻ എന്താ ചെയ്തേ? തന്റെ ശിഷ്യർക്കായിട്ട് അങ്ങനെ പറഞ്ഞ് ആ ജ്ഞാനം അതേപോലെ നീയും ഇവിടെ പ്രവർത്തിക്കണം അർജുന എന്നാണ്. കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം കർത്തവ്യങ്ങളിൽ മുഴുകിയ എല്ലാ വിദ്യാർത്ഥികളെയും കൃഷ്ണൻ ഇവിടെ മുക്താത്മാക്കളായി വിശേഷിപ്പിക്കുന്നു. അങ്ങനെ ആ ഭഗവാന്റെ ആ നിർദ്ദേശങ്ങള്, സന്ദേശങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ജീവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവരൊക്കെ മുക്താത്മാക്കൾ തന്നെയാണ്. അവർക്ക് പിന്നെ യാതൊരു ഭൗതിക ബന്ധനങ്ങളും ഇല്ല. 16 കിം കർമ്മ കിമ കർമ്മേതി കവയോപ്യത്ര മോഹിത തത്തേ കർമ്മ പ്രവക്ഷ്യാമി യജ്ഞാത്വാ മോക്ഷസേ അശുഭാത്. എന്താണ് കർമ്മം, എന്താണ് അകർമ്മം എന്നത് ബുദ്ധിമാന്മാരെ പോലും വിഭ്രമിപ്പിക്കുന്നതാണ്. ആ കർമ്മത്തെ പറ്റി ഇനി ഞാൻ വിവരിച്ചു തരാം. അതറിഞ്ഞാൽ നീ അശുഭങ്ങളിൽ നിന്ന് മുക്തനാകും. എന്താണ് കർമ്മം? ഹരേ കൃഷ്ണ, ആരാ പറയാ? വേദവിധി പ്രകാരമുള്ള കർമ്മങ്ങൾ. കർമ്മം സ്വധർമ്മം. ഇനി വികർമ്മം എന്താ? വേദവിധി അല്ലാത്തത്, ചെയ്യരുതാത്തത് കർമ്മം വികർമ്മം. ആ കർമ്മം എന്താ? വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഭഗവാനിൽ മനസ്സുകൊണ്ട് ചെയ്യുന്ന കർമ്മം. അതെ, ശ്രേഷ്ഠമായിട്ടുള്ള കർമ്മം. ആ കർമ്മത്തിന് ഫലം ഇല്ല അല്ലെ? കർമ്മഫലങ്ങൾ ഉണ്ടാവില്ല. ഭഗവത് സേവനമായിട്ട് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ, ശ്രേഷ്ഠ കർമ്മമായതുകൊണ്ട് തന്നെ അതിനെ ബന്ധനങ്ങളില്ല ആ കർമ്മങ്ങളിൽ. അതാണ് ആ കർമ്മം. ആ കർമ്മം ശ്രേഷ്ഠ കർമ്മമാണ്. കർമ്മം നമ്മുടെ എല്ലാ കർമ്മവും അകർമ്മമായി ചെയ്യാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കൃഷ്ണാവബോധത്തിൽ കർമ്മം ചെയ്യേണ്ടത് വിശ്വാസിനായ മുൻകാലത്തെ ഭക്തരെ മാതൃകയാക്കിക്കൊണ്ടാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള കർമ്മം അതാണ് അകർമ്മം. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നത് ആണ് അല്ലെ അകർമ്മമാവുന്നത്. ഗുരു പരമ്പരയിൽപ്പെട്ട ആധികാരിക പുരുഷന്മാരുടെ നേതൃത്വത്തിന് കീഴിലാവണം. കൃഷ്ണാവബോധത്തിൽ ആദ്യം പ്രവർത്തിക്കുന്നത് ഗുരു നിർദ്ദേശാനുസരണമാവണം. ആദ്യമായി സൂര്യദേവനും പിന്നീട് അദ്ദേഹം സ്വപുത്രനായ മനുവിനും മനുവിനാൽ പുത്രൻ ഇക്ഷ്വാകുവിനും ഉപദേശിക്കപ്പെട്ടതാണ് ഈ രീതി. പരമ്പരയായിട്ട് വന്ന അറിവാണ് എന്ന് നമ്മൾ കണ്ടു. ഉപദേശം ഭഗവത് പ്രോക്തമായിരിക്കെ പിന്നീട് അർജുനന്റെ അനുയായിയാവുന്ന ഏതൊരാൾക്കും അതിനെപ്പറ്റി വിഭ്രമത്തിനിടയില്ല തന്നെ. ഇപ്പൊ ഭഗവാൻ പറഞ്ഞ ഉപദേശമാണ്, അത് സത്യമാണ് അല്ലെ, ശാശ്വതമാണ്. അതിൽ പിന്നെ എവിടെയും ഡെലീഷൻസോ കറക്ഷൻസോ ഒന്നും ആവശ്യമില്ല, അഡീഷൻസോ ഒന്നും ആവശ്യമില്ല. അതിലെ പറ്റിയിട്ട് പിന്നെ സംഭ്രാന്തി വേണ്ട. വികലമായ ഊഹാപോഹങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ആർക്കും ധാർമ്മിക പ്രമാണങ്ങൾ ഉണ്ടാക്കാൻ അവകാശമില്ല. കൃഷ്ണാവബോധപൂർവം ചെയ്യപ്പെട്ട കർമ്മം മാത്രമേ മനുഷ്യനെ ഭൗതിക ജീവിതത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് മോചിപ്പിക്കൂ. അപ്പൊ കൃഷ്ണാവബോധം ചെയ്യപ്പെട്ട കർമ്മം അകർമ്മം അത് മാത്രാണ് നമ്മളെ ഭൗതിക ജീവിത കെട്ടുപാടുകളിൽ നിന്ന് മോചിപ്പിക്കുള്ളൂ. 17 കർമ്മണോ ഹ്യഭിബോധവ്യം ബോധവ്യം ച വികർമ്മണ അകർമ്മണശ്ച ബോധവ്യം ഗഹനാ കർമ്മണോ ഗതി. കർമ്മത്തിന്റെ സങ്കീർണതകൾ ദുർഗ്രാഹ്യമാണ്. അതുകൊണ്ട് കർമ്മം, വികർമ്മം, അകർമ്മം എന്നിവയെ കുറിച്ചെല്ലാം ഒരാൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം.
ഇപ്പൊ കർമ്മം ചെയ്യുക എന്നുള്ളത് വളരെ സങ്കീർണതകളുള്ള കാര്യമാണ്. നമ്മൾ വളരെ പൂർവം വേണം കർമ്മം ചെയ്യാൻ, ഇല്ലെങ്കിൽ അത് നമ്മളെ ഇവിടെ കുടുക്കിയിടും. അപ്പൊ അതുകൊണ്ട് ഒരാള് കർമ്മം, വികർമ്മം, അകർമ്മം ഇതെല്ലാം വ്യക്തമായിട്ട് ഗ്രഹിച്ചിരിക്കണം. ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തി നേടണം എന്നൊരാൾ കാര്യമായി ആഗ്രഹിക്കുന്നുവെങ്കിൽ കർമ്മം, വികർമ്മം, അകർമ്മം എന്നിവ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണം. കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളെ കുറിച്ച് മനസ്സിലാക്കാൻ പരമപുരുഷനുമായുള്ള തന്റെ ബന്ധം എന്തെന്നറിയണം. നമുക്കറിയാം ഇപ്പൊ അത് അല്ലേ, ഭഗവാനുമായിട്ടുള്ള നമ്മുടെ ബന്ധം നമുക്കറിയാം. എന്താ ബന്ധം നമ്മുടെ? ഹരേ കൃഷ്ണ. ഭഗവാനുമായിട്ട് എന്താ ബന്ധം നമുക്ക്? ബന്ധമില്ലേ? ഭഗവാന്റെ അംശം തന്നെയാണ് നമ്മള്. ആ, ജീവാത്മാവും പരമാത്മാവും ആ ജീവാത്മാവും പരമാത്മാവുമായിട്ടുള്ള ബന്ധം. നമ്മള് ഭഗവാന്റെ ആരാ? നമ്മുടെ മൂലസ്വരൂപം എന്താ? ഭഗവാന്റെ അംശം തന്നെ നമ്മള്. ഭഗവാന്റെ നിത്യദാസരാ നമ്മള് അല്ലെ? അംശമാണ്, ഓക്കെ, അത് സത്യ, അംശം തന്നെ. നമ്മളുടെ മൂലസ്വരൂപം എന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യദാസത്വമാണ്. ഭഗവാന്റെ സേവനം, അതാണ് നമ്മുടെ കടമ. അതൊരിക്കലും മറക്കരുത്. ശാശ്വതമായിട്ട് ഭഗവാനുമായിട്ട് നമ്മുടെ ബന്ധം അതാണ്. നമ്മുടെ നിത്യബന്ധു ഭഗവാനാണ്, അത് മറക്കരുത്. ഗീതാ സൂക്തങ്ങളെല്ലാം ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കൃഷ്ണാവബോധമുള്ള പ്രാമാണികരോട് സഹവസിക്കുകയും അവരിൽ നിന്ന് ഈ രഹസ്യജ്ഞാനം നേടുകയും ചെയ്യണം. അപ്പോ ഭഗവാനിൽ നിന്ന് നേരിട്ട് നമുക്ക് ജ്ഞാനം കിട്ടണ പോലെ തന്നെയാണ് ഭക്തരുമായിട്ട് സഹവസിച്ച് സത്സംഗത്തിലൂടെ അവരിൽ നിന്ന് രഹസ്യജ്ഞാനം നേടിയെടുക്കണം എന്നാണ്. അപ്പൊ കർമ്മത്തിനെ കുറിച്ചുള്ള ആ കർമ്മരഹസ്യം അത് നമ്മൾ അറിയണം. 18 കർമ്മണ്യാവ് കർമ്മയ പശ്യേത കർമ്മണി ച കർമ്മയ സബുദ്ധിമാൻ മനുഷ്യേഷു സയുക്ത കൃഷ്ണ കർമ്മകൃത്. കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവനത്രേ മനുഷ്യരിൽ ബുദ്ധിമാൻ. എല്ലാത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയ സ്ഥിതിയിലാണ് അയാൾ. ഇതൊരു കടങ്കഥ പോലെയാ പറയണേ. കർമ്മത്തിൽ അകർമ്മം, അകർമ്മത്തിൽ കർമ്മം, അങ്ങനെ കാണണം, അതാണ് ഇത്രേ ബുദ്ധിമാൻ. എല്ലാ കർമ്മങ്ങളിൽ ഏർപ്പെട്ടാലും അങ്ങനെയുള്ള ആള് അതീന്ദ്രിയതയിലാണ്. കർമ്മം അകർമ്മമായി ചെയ്യാൻ സാധിക്കണം. അകർമ്മത്തിലോ എല്ലാ സ്വധർമ്മവും പെടും വേണം അല്ലെ? കൃഷ്ണന് വേണ്ടിയുള്ള ഒരാളുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വാഭാവികമായി കർമ്മബന്ധനങ്ങളിൽ നിന്ന് വിമുക്തമാണ്. ഭഗവാന് വേണ്ടിയിട്ട് ഭഗവാന്റെ പ്രീതിക്കായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കർമ്മവിമുക്തമാണ്. കൃഷ്ണന് വേണ്ടി എല്ലാത്തരം പ്രവൃത്തികളിലും ഏർപ്പെടുന്നയാള് മനുഷ്യരിൽ വെച്ച് ബുദ്ധിമാനായ മനുഷ്യനാണ്. അകർമ്മം എന്നാൽ പ്രതികരണമില്ലാത്ത കർമ്മം. അകർമ്മത്തെ കുറിച്ച് ഡെഫിനിഷൻ ചോദിക്കുമ്പോ എന്താ പറയാ? അകർമ്മം എന്ന് പറഞ്ഞാല് പ്രതികരണം ഇല്ല, അങ്ങനെയുള്ള കർമ്മമാണ് അകർമ്മം. കർമ്മഫലം ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ വിലങ്ങുതടിയാകുമോ എന്ന് ഭയന്ന് വ്യക്തി ശൂന്യവാദി കാമ്യകർമ്മങ്ങൾ നിർത്തുന്നു. അപ്പോ ഈ നമ്മുടെ സ്വധർമ്മം ഒരിക്കലും ഉപേക്ഷിക്കേണ്ടവയല്ല അല്ലെ? കർമ്മഫലം ഭയന്നിട്ട് അത് ഉപേക്ഷിക്കാൻ പാടില്ല. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ ചരിക്കുന്നവരാണെങ്കിലും സ്വധർമ്മം അനുഷ്ഠിച്ചേ മതിയാവൂ. ആ കർമ്മരഹസ്യം മനസ്സിലാക്കിക്കൊണ്ട് കർമ്മം ചെയ്യുക, അത്രേ വേണ്ടൂ. കൃഷ്ണസേവനത്തിൽ അതീന്ദ്രിയ ആനന്ദം മാത്രം അനുഭവിക്കുന്നു. ഈ വിധം പ്രവർത്തിക്കുന്നവർ ഇന്ദ്രിയ സുഖഭോഗങ്ങൾ കാക്ഷിക്കില്ല. ഒരിക്കൽ കൃഷ്ണാവബോധത്തിൽ വന്ന പിന്നെ ഇന്ദ്രിയ സുഖങ്ങളൊക്കെ എത്രയോ തുച്ഛമാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. 19ാമത്തെ ശ്ലോകം. യസ്യ സർവേ സമാരംഭ കാമസങ്കൽപവർജിത ജ്ഞാനാഗ്നിദഗ്ധ കർമാണം തമാഹു പണ്ഡിതം ബുധ. ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്ന ഒരാളെ ജ്ഞാനി എന്ന് മനസ്സിലാക്കണം. ജ്ഞാനാഗ്നിയിൽ കർമ്മ ഫലങ്ങളെല്ലാം ഭസ്മീകരിച്ച പ്രവർത്തകനാണ് അദ്ദേഹം എന്ന് ഋഷീശ്വരന്മാർ പറയുന്നു. അപ്പോ ജ്ഞാനി ആരാ? ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുക. എന്തിനു വേണ്ടി പ്രയത്നിക്കുക? ഭഗവത് പ്രാപ്തിക്ക് വേണ്ടി പ്രയത്നിക്കുക. അങ്ങനെയുള്ള ഒരാളാണ് ജ്ഞാനി. അപ്പൊ അയാള് എങ്ങനെയാ? ഈ ജ്ഞാനമാകുന്ന അഗ്നിയിലുണ്ടല്ലോ, അയാളുടെ ഈ കർമ്മഫലങ്ങളെല്ലാം ഭസ്മീകരിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആ പ്രവർത്തകനാണ് അദ്ദേഹം, ആ ബുദ്ധിമാൻ ജ്ഞാനി എന്ന് ഋഷീശ്വരന്മാർ പറയാണ്.
അപ്പോ ഈ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം പ്രാപ്തമായി കഴിയുമ്പോ എന്താ ഉണ്ടാവുക? ഈ കർമ്മഫലങ്ങളൊക്കെ അതില് ഭസ്മമായി പോകും. കൃഷ്ണാവബോധമാർന്നവരുടെ പ്രവൃത്തികൾ തികച്ചും മനസ്സിലാക്കാൻ അഭിജ്ഞർക്കേ സാധിക്കൂ. അറിവുള്ളവർക്കേ അറിയുള്ളൂ അല്ലെ കൃഷ്ണാവബോധമാർന്ന് പ്രവർത്തിക്കുന്നത്. ആ പ്രവൃത്തി മനസ്സിലാക്കണത് ബുദ്ധിമാന്മാരെ തന്നെ മനസ്സിലാക്കുള്ളൂ. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ഒരു തരത്തിലും ഇന്ദ്രിയ തൃപ്തിക്കുള്ള വാസനയില്ലാത്ത ഒരാളാകയാൽ അയാൾ സ്വകർമ്മഫലങ്ങളെല്ലാം തന്റെ മൂലസ്വരൂപം ഭഗവാന്റെ നിത്യദാസനാണെന്ന ജ്ഞാനത്താൽ ഭസ്മീകരിച്ചു എന്ന് മനസ്സിലാക്കണം. സ്വകർമ്മഫലങ്ങള് ഉണ്ടാവും. പല പല ജന്മങ്ങളിലത്തെ ആർജിച്ചു വന്ന സഞ്ചിതമായിട്ടുള്ള ആ കർമ്മഫലങ്ങള്, പ്രാരബ്ധങ്ങള്, അതൊക്കെ ആ എന്താ പറയാ, ആ ജ്ഞാനമാകുന്ന അഗ്നിയിൽ അങ്ങ് ഭസ്മമായി പോയിട്ടുണ്ടാവും അങ്ങനെയുള്ള ആളുടെ. അപ്പോ ആൾക്കപ്പം മനസ്സിലാവും തന്റെ മൂലസ്വരൂപം ഭഗവാന്റെ നിത്യദാസനാണ് എന്നുള്ള ജ്ഞാനത്താലെ ഭസ്മീകരിച്ചു. അയാളുടെ എല്ലാ കർമ്മഫലവും പോയി, അയാൾ വിശുദ്ധനായി. പിന്നെ അങ്ങനെയുള്ള പൂർണ്ണജ്ഞാനം ലഭിച്ച ഒരാൾ യഥാർത്ഥ പണ്ഡിതനാണ്. ഭഗവദാസ്യത്തെ കുറിച്ചുള്ള ഈ ജ്ഞാനത്തിന്റെ വികാസം അഗ്നിയുടേതുപോലെയാണ്. ഒരിക്കൽ ജ്വലിച്ചു കിട്ടിയാൽ കർമ്മ പ്രതികരണങ്ങളെ എല്ലാം അത് ചാമ്പലാക്കും. അപ്പൊ ഭഗവദ്ദാസനാണ് നമ്മള് എന്നുള്ള ആ ബോധ്യം ഉണ്ടല്ലോ, ആ ജ്ഞാനം, അത് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രാവശ്യം അതൊന്ന് ജ്വലിച്ചാൽ മതി. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു പാപ പ്രതികരണങ്ങളും കർമ്മഫലങ്ങളും ഒന്നും നമ്മളെ ബന്ധിക്കാൻ പോകുന്നില്ല. എല്ലാം ചാമ്പലായി പോയിട്ടുണ്ടാവും. 20 ത്യക്ത്വാ കർമ്മഫലാസംഗം നിത്യതൃപ്തോ നിരാശ്രയ കർമ്മണ്യഭിപ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സ. തന്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായും സ്വതന്ത്രനായും ഇരിക്കുന്ന ഭക്തൻ എല്ലാവിധ കർമ്മങ്ങളിലും ഏർപ്പെടുന്നുവെങ്കിലും കാമ്യകർമ്മങ്ങൾ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പൊ എന്താണ്, ഭൗതികമായിട്ടുള്ള ഒന്നിനോടും ആസക്തി ഇല്ലാതെ സംതൃപ്തനായിട്ട് സ്വതന്ത്രനായിട്ട് ഇരിക്കണ ഒരു ഭക്തനുണ്ടല്ലോ, എല്ലാ കർമ്മങ്ങളിലും ഏർപ്പെടും. നമുക്ക് തോന്നും തികച്ചും ലൗകികനെ പോലെ കർമ്മങ്ങളിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. പക്ഷേ കാമനകളില്ലാത്ത കർമ്മമാണ്, ഞാനാണ് ചെയ്യുന്നത് എന്നുള്ള ബോധ്യമില്ലാതെയാ ചെയ്യുന്നത്. കർത്തൃത്വമില്ല, ഭോക്തൃത്വമില്ലാതെ അങ്ങനെയാണ് ആ ഭക്തൻ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നത്. പുറമേ കാണുന്നവർക്ക് സാധാരണ ലൗകികനെ പോലെ ചെയ്യുന്നു എന്നാണ്. സർവപ്രവർത്തനവും കൃഷ്ണാവബോധത്തോടെ കൃഷ്ണന് വേണ്ടി ചെയ്യുമ്പോൾ മാത്രമേ കർമ്മബന്ധത്തിൽ നിന്നുള്ള മോചനം ഉണ്ടാവുള്ളൂ. ഭക്തൻ പരിശുദ്ധമായ ഭഗവത് പ്രേമത്തോടെ മാത്രം പ്രവർത്തിക്കുന്നത് കൊണ്ട് കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ല. ഏതെങ്കിലും ഒന്ന് നേടാനോ കൈവശമുള്ളത് സൂക്ഷിക്കാനോ അയാൾക്ക് വെമ്പലില്ല. അല്ലെ, എന്തെങ്കിലും നേടണമെന്ന് ഒരു ഭക്തന് വിചാരമില്ല. ഒരു നേട്ടം വേണം. എന്താ വേണ്ടേ? ഭഗവാനെ കിട്ടണം. വേറെ ഒന്നും വേണ്ട ഒരു ഭക്തന്. അല്ലെ, കൃഷ്ണാവബോധപൂർവം അല്ലാതെ ചെയ്യപ്പെടുന്ന കർമ്മങ്ങൾ കർത്താവിനെ ബന്ധിക്കുന്നവയാണ്. വികർമ്മത്തിന്റെ സ്വഭാവമാണത്. 21ാമത്തെ ശ്ലോകം. നിരാശീര്യത ചിത്താത്മാ ത്യക്ത സർവപരിഗ്രഹ ശാരീരം കേവലം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായി നിയന്ത്രിച്ചും തന്റെ സമ്പത്തിലും നേട്ടങ്ങളിലും ഉടമാവകാശബോധം ഉപേക്ഷിച്ചും ജീവിതത്തിന് അത്യാവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടും ഇരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. അപ്പോ മനസ്സും ബുദ്ധിയും നിയന്ത്രണത്തിലും ഉണ്ടാവുക. പിന്നെയോ തന്റെ സമ്പത്ത്, നേട്ടം, പദവി ഇതൊക്കെ എന്റേതാണ് എന്നുള്ള ഉടമസ്ഥാവകാശം ഉപേക്ഷിക്കുക. എല്ലാം ഭഗവാനാൽ ലഭ്യമായതാണ്. അങ്ങനെ പിന്നെയോ അത്യാവശ്യ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെടാം. ഈ രജോഗുണികളെ പോലെ കഠിന അധ്വാനം ചെയ്യുക. സാധനകൾക്കൊന്നും സമയം ഉണ്ടാവില്ല, ഭഗവാനെ ഓർക്കാൻ സമയം ഉണ്ടാവില്ല. അങ്ങനെയല്ല, അത്യാവശ്യ കർമ്മങ്ങളിൽ ഏർപ്പെടുക. അങ്ങനെ ഇരിക്കണ ജ്ഞാനിക്ക് ഒരു തരത്തിലുള്ള പാപഫലങ്ങളും ഉണ്ടാവില്ല. കൃഷ്ണാവബോധമുള്ളയാൾ തന്റെ പ്രവൃത്തികളുടെ ഫലം നല്ലതായാലും ചീത്തയായാലും അത് പ്രതീക്ഷിക്കില്ല. അവന്റെ മനസ്സും ബുദ്ധിയും പൂർണ്ണമായും നിയന്ത്രിതങ്ങളാണ്. ഇപ്പൊ ഭഗവത് അംശമാണ്, നമ്മൾ ഭഗവാന്റെ നിത്യദാസരാണ് എന്ന സത്യമറിഞ്ഞ് പ്രവർത്തിക്കുക ഭഗവാനായിക്കൊണ്ട്. 22 യദൃച്ഛാലാഭസന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സര സമസിദ്ധാവസിദ്ധൗ ച കൃത്വാഭിന നിബധ്യതേ
താനെ വന്നു ചേരുന്ന നേട്ടങ്ങളാൽ സംതൃപ്തനും ദ്വന്ദ്മുക്തനും നിർമത്സരനും ജയാപജയങ്ങളെ സമഭാവനയോടെ കൈക്കൊള്ളുന്നവനുമായ ഒരാൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയാൽ ബദ്ധനല്ല. അപ്പോ താനെ വരുന്ന നേട്ടങ്ങള് അതില് സംതൃപ്തനാണ്. സുഖം ദുഃഖം അങ്ങനെയുള്ള ദ്വന്ദ്ങ്ങള് ജയ അപജയങ്ങള് ഇതൊക്കെ സമാഭാവനയോടെ നിർമത്സരൻ, ആരോടും മത്സരത്തിന് പോണില്ല, കൈക്കൊള്ളുന്നവനായിട്ടുള്ള ഒരാള് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാലും അവയാലെ ബദ്ധനല്ല. അയാൾ അകർമ്മമാണ് ചെയ്യുന്നത്. അല്ലെ? നമുക്ക് തോന്നും ലൗകികരായിട്ട് ഉള്ള പോലെ സാധാരണ പോലെ പ്രവൃത്തി, പക്ഷെ അയാളുടെ മനോഭാവം മറ്റൊന്നാണ്, ആ ഭൗതികമായ തലമാണ്. കൃഷ്ണാവബോധത്തിലുള്ള തന്റെ സേവനത്തിന് മറ്റാരുടെയും പ്രവൃത്തി തടസ്സമായി തീരാൻ അനുവദിക്കില്ല. ഭൗതിക ലോകത്തിലെ ദ്വന്ദ്ങ്ങളിൽ അസ്വസ്ഥനാകാതെ ഭഗവത് സേവനാർത്ഥം ഏത് ജോലിയിൽ ഏർപ്പെടാനും ഭക്തന് കഴിയും. സുഖദുഃഖങ്ങളെയോ ശീതോഷ്ണങ്ങളെയോ ദ്വന്ദ്വാത്മകത അതൊന്നും ബാധിക്കില്ല. കൃഷ്ണാവബോധവാനായ വ്യക്തി ദ്വന്ദ്ങ്ങൾക്ക് അതീതനാണ്. അതുകൊണ്ട് വിജയത്തിലും പരാജയത്തിലും കുലുക്കമില്ല. പൂർണ്ണമായി അതീന്ദ്രിയജ്ഞാനം നേടിയവരുടെ ലക്ഷണം ഇതാണ്. 22ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് നിർത്താം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ആ ഭഗവാന് 3 ശക്തികളുണ്ട്, അതൊന്ന് വ്യക്തമായിട്ട് പറഞ്ഞു തരാൻ പറ്റുമോ? ബഹിരംഗ ശക്തി, അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി. ബഹിരംഗ ശക്തി എന്ന് പറയുന്നത് ഈ ഭൗതിക പ്രകൃതിയാണ്. അന്തരംഗ ശക്തി എന്ന് പറയുന്നത് ആത്മീയമാണ്, ആധ്യാത്മികമായിട്ടുള്ള ഇതാണ്. ഇനി തടസ്ഥ ശക്തിയുണ്ട്. ഇപ്പൊ നദീതട്ട്, സമുദ്രത്തട്ട് എന്നൊക്കെ കേൾക്കില്ലേ, അതുപോലെ തടസ്ഥ ശക്തി, മാർജിനൽ പൊട്ടൻസി എന്നാ പറയാ ഇംഗ്ലീഷില്. അത് എന്താ പറയാ, തടസ്ഥ ശക്തി. അത് ജീവാത്മാക്കളൊക്കെ തടസ്ഥ ശക്തിയിലാ വരിക, നമ്മളൊക്കെ. അപ്പൊ ഈ തടസ്ഥ ശക്തിക്ക് എങ്ങനെയാന്ന് വെച്ചാൽ അവർക്ക് തീരുമാനിക്കാം ആത്മീയതയിലേക്ക് പോണോ ഭൗതികതയിലേക്ക് പോണോ എന്ന്. ഇത് മിഡിലുള്ളതാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഈ നിരപേക്ഷ സത്യം എന്ന് പറഞ്ഞാൽ ഭഗവാനെ നിരപേക്ഷ സത്യം എന്ന് പറയുന്നില്ല? നിരപേക്ഷ തത്വം എന്ന് പറയും. അത് പരമസത്യം. അത് മാത്രമേ അതൊന്നു മാത്രമേ ഇവിടെ സത്യമായിട്ടുള്ളതുള്ളൂ ഈ ലോകത്ത്. ആ ഒരു നിരപേക്ഷ തത്വം, ആ പരമസത്യം അതൊന്നു മാത്രാണ്. യു ആർ ദ അൾട്ടിമേറ്റ് ട്രൂത്ത് എന്ന് പറയണില്ലേ, അതാണ് ആ നിരപേക്ഷ തത്വം, ഹരേ കൃഷ്ണ. പരമസത്യം. വേറെന്തെങ്കിലും ചോദ്യങ്ങൾ ഇന്ന് നോക്കുന്നുണ്ടോ? എഴുതിയവര് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. വായിക്കട്ടെ മാതാജി? വായിച്ചോളൂ. ഇപ്പോഴത്തെ സൂര്യദേവന്റെ പേര് വിവസ്വാൻ. എന്തുകൊണ്ടാണ് ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത്? അർജുനൻ ഭഗവാന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ്. പരമപുരുഷനുമായി ബന്ധപ്പെടുക. പരമശിഷ്യനുമായതുകൊണ്ടാണ്. പരമപുരുഷനുമായി ബന്ധപ്പെടുക. 3 എണ്ണം പറയണം. ഭക്തനാണ്, ശിഷ്യനാണ്, സുഹൃത്താണ്.
അതീന്ദ്രിയ ഗുപ്ത ജ്ഞാനം ഉള്ളതെന്നാണ്. ഇന്നത്ര 3 എഴുതിക്കൂടെ? എഴുതാം എഴുതാം. ഒന്നുകൂടെ പറയൂ അതെ, മാതാജി. പറഞ്ഞു. അർജുനൻ ഭഗവാന്റെ ഭക്തനും ഭക്തനാണ്. മിത്രവും ഭക്തനും ശിഷ്യനുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുന്ന ഈ പുരാതന ശാസ്ത്രം വിവരിച്ചു കൊടുത്തത്. അതുകൊണ്ടാണ് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ അർജുനന് കഴിയുന്നത്. അടുത്തത് അർജുനൻ ഭഗവാനെ കുറിച്ച് സംശയത്തോട് ചോദ്യം ഉന്നയിച്ചത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാ? ഒരു സംശയം. കാരണം വിവസ്വൻ എന്ന സൂര്യദേവൻ ഭഗവാനേക്കാൾ വളരെ മുൻപ് ജനിച്ചെന്നിരിക്കെ എങ്ങനെയാണ് ഭഗവാൻ സൂര്യദേവന് ഉപദേശം നൽകിയെന്നുള്ള സംശയമാണ് അർജുനന് ഉണ്ടായത്. അതെ. ഇപ്പൊ ജീവിക്കുന്നത് അവര് സമപ്രായക്കാര് പോലെയാ. 2 വർഷത്തെ വ്യത്യാസം മാത്രം. അപ്പൊ അങ്ങനെയുള്ള ഒരാള് 12 കോടി 4 ലക്ഷം വർഷം മുമ്പ് എങ്ങനെ വിവസ്വാന് ഈ ജ്ഞാനം പകർന്നു എന്നുള്ളതാണ്. അടുത്തത് അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ നൽകുന്ന ഉത്തരം എന്താണ്? എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. അതെ. അടുത്തത് എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത്? ഭക്തരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഭഗവാൻ അവതരിച്ചുകൊണ്ടേയിരിക്കുന്നു. അതെ, 3 കാര്യങ്ങൾക്ക്. കർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ അപ്പോൾ എവിടെ അധർമ്മം തഴച്ചു വളരുന്നുവോ അപ്പോൾ ഭഗവാൻ അവതരിക്കുന്നു. അതല്ലേ ആൻസർ? അല്ല, ഈ 3 പോയിന്റ് എഴുതിയാൽ മതി. ഭക്തരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഭഗവാൻ അവതരിച്ചുകൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞു അല്ലേ? ഇല്ല, ഒന്നും ഉണ്ട്. ഭഗവാന്റെ വിവിധ അവതാരങ്ങൾ എന്തെല്ലാം അത് പറഞ്ഞില്ലേ നമ്മള്? അവതാരം 24 തരം അവതാരങ്ങളുണ്ടെന്ന് അല്ലല്ല, അംശാവതാരങ്ങള്, പുരുഷാവതാരങ്ങൾ, ഗുണാവതാരം, മന്വന്തരാവതാരം, ഗുണാവതാരങ്ങൾ, ലീലാവതാരങ്ങൾ, ശക്തിയാവേശ അവതാരങ്ങൾ, മന്വന്തരാവതാരങ്ങൾ, യുഗാവതാരങ്ങൾ. ഇതല്ലേ മാതാജി? അതെ. ക്വസ്റ്റ്യനും ഭഗവാന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതിസ്വഭാവം ഗ്രഹിച്ചവർക്ക് എന്ത് സംഭവിക്കും? എന്താ സംഭവിക്കുക? മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ ഭഗവാന്റെ ഗോലോക വൃന്ദാവൻ എന്ന ധാമത്തിൽ എത്തിച്ചേരുന്നു. അതെ. 7 കലിയുഗത്തിലെ ഭഗവാന്റെ അവതാരം അത് പറഞ്ഞില്ല. പറഞ്ഞോളൂ. ചൈതന്യ മഹാപ്രഭു. മഹാപ്രഭു. പിന്നെ പദ്യമാണ്. ഏതഥാമാം പ്രപദ്യത താസ്തം തഥാ പ്രപദ്യന്തേ താം സദൈവ ഭജാമ്യഹം. അത് എത്ര സിൻസിയർ ആയിട്ടാണോ നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നത് തദനുസൃതമായ അനുഗ്രഹം നമുക്കും ഭഗവാൻ തരും. ഭഗവാനെ ശരണം പ്രാപിക്കുന്നതനുസരിച്ച് ഏവർക്കും ഭഗവാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ അർജുന? എല്ലാവരും എല്ലാവിധത്തിലും ഭഗവാന്റെ മാർഗത്തെ പിന്തുടരുന്നു. അത് എഴുതിയ പോരെ മാതാജി? അതെഴുതണ്ട. മാർഗത്തെ പിന്തുടരുന്നതല്ല ഇവിടെ ചോദിച്ചത്. ഭഗവാനെ ശരണം പ്രാപിക്കുന്നതനുസരിച്ച് ഏവർക്കും ഭഗവാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അത്ര എഴുതിയാ മതി. എന്തുകൊണ്ടാണ് അവ്യക്തവാദികൾക്ക് ഭൗതിക ലോകത്ത് തിരിച്ചു വരേണ്ടി വരുന്നത്? ഭഗവാനിൽ ശരണം പ്രാപിക്കാത്തത് കൊണ്ട്. അങ്ങനെയാണോ? പിന്നെ അവര് ഭഗവത് വ്യക്തിത്വത്തെ അംഗീകരിക്കാത്തത്. ഭഗവത് വ്യക്തിത്വത്തെ അംഗീകരിക്കാൻ കഴിയാത്ത അവ്യക്തിവാദികൾക്ക് സ്വന്തം വ്യക്തിത്വത്തിൽ ഉറച്ചു നിൽക്കുവാനോ ഭഗവത് സേവനം ആസ്വദിക്കുവാനോ കഴിയുന്നില്ല. അത് പറഞ്ഞാൽ മതി മാതാജി. അതുമാണ് കർമ്മഫലങ്ങളാൽ അവര് ബന്ധിതരാണ്. മോചനമില്ല അവർക്ക്. എപ്പോഴും കർമ്മഫലങ്ങളാല് അവരെ ഇവിടെ തളച്ചിട്ടിരിക്കുകയാണ് ഭൗതികതയില്.
പിന്നെ ആരാണ് ദേവന്മാർ? ആര് ദൈവം? ആരാ? ഭഗവാന്റെ അംശങ്ങളാണ്. പല ആ. നിലവാരത്തിലുള്ള ഭൗതിക ആ, ശക്തികളുള്ള ജീവാത്മാക്കള്, പിന്നെ ഭഗവാന്റെ ജീവാത്മാക്കളും രൂപങ്ങളല്ല അദ്ദേഹത്തിന്റെ അംശങ്ങളാണ്. സർവേശ്വരന് തുല്യരല്ല അവർ. ആ. അംശങ്ങളാണ്. വേറെ ഭഗവാന്റെ 4 വർണ്ണങ്ങളെ സൃഷ്ടിച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഗുണങ്ങളെയും കർമ്മങ്ങളെയും അടിസ്ഥാനമാക്കി. ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനം. പ്രകൃതിയുടെ ത്രിഗുണങ്ങളെയും അതാത് കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ടാണ് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചത്. അതെ. അടുത്ത എന്താണ് കർമ്മം? എന്താണ് കർമ്മം, വികർമ്മം, അകർമ്മം? അതെല്ലാവർക്കും അറിയാം അല്ലേ? എല്ലാവർക്കും അറിയാം. ശരി മാതാ. കഴിഞ്ഞു. ഇനി എങ്ങനെയുള്ള നാളെ ഒന്നുകൂടെ ഉണ്ട്. ആ അത് എടുത്തില്ല, എടുത്ത് ഇന്ന് എടുത്ത് ശരി, എടുത്ത്. എങ്ങനെയുള്ള ജ്ഞാനികൾക്ക് പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല? കർമ്മത്തിന് മനസ്സിനെയും മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായി പൂർണ്ണമായി നിയന്ത്രിച്ച് നിയന്ത്രിച്ച് തന്റെ സമ്പത്തിലും നേട്ടത്തിലും ഉടമാവബോധം ഉപേക്ഷിച്ചും ജീവിതത്തിന് ആവശ്യമായ കർമ്മങ്ങളിൽ മാത്രം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. അപ്പോ എല്ലാം ഇനി ബാക്കിയുള്ള ചോദ്യങ്ങൾ നാളത്തെ പഠിക്കുമ്പോഴേ അറിയുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും